ഓം ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജ്ഞാനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय. हरे कृष्ण हरे कृष्ण. നമ്മള് 10ാം അധ്യായമാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരുടെയും ഹൃദയത്തിലിരിക്കുന്ന ആ പരമാത്മാവ് ഭഗവാനാണ്. പ്രപഞ്ചം എന്നുള്ളത് ആ ഭഗവാന്റെ വിഭൂതി തന്നെയാണ് എന്നാണ് നമ്മൾ ഭഗവാൻ പറഞ്ഞു തന്നത്. അങ്ങനെ ആ ഭഗവാന്റെ വിഭൂതിയാണ് ഇതെല്ലാം, ഈ കാണുന്നതെല്ലാം എന്നുള്ള ആ കാര്യങ്ങളൊക്കെ നമ്മൾ ശരിയായി ബോധിക്കണം, അല്ലെ? അങ്ങനെ അത് അവഗണിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഭയ ആശങ്കകള് മാത്രമായിരിക്കും ഉണ്ടാവുക. അങ്ങനെ സർവേശ്വരന്റെ ആ ദിവ്യ വിഭൂതികളെയൊക്കെ തിരിച്ചറിഞ്ഞിട്ട് അംഗീകരിക്കാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ ആവുമ്പോൾ നമുക്ക് ഭയമോ ആശങ്കയോ ഒന്നും ഉണ്ടാവില്ല. ഭഗവാൻ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. കേൾക്കാമോ? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമ മാതാജി. പ്രണാമം എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ 20ാമത്തെ ശ്ലോകം കണ്ടതാണ് തോന്നുന്നു, അല്ലെ? 21 മാതാജി. അതെ അതെ അതെ. ഭഗവാന്റെ വിഭൂതികളിതാ തുടങ്ങാണ്. ഇവിടെ പറയാണ് 21ാമത്തെ ശ്ലോകം. ആദിത്യാനാമഹം വിഷ്ണുർ ജ്യോതിഷാം രവിരംശുമാൻ മരീചിർമരുതാമസ്മി നക്ഷത്രാണാമഹം ശശി. ആദിത്യന്മാരുടെ കൂട്ടത്തിൽ വിഷ്ണുവും ജ്യോതിസുകളിൽ ദീപ്തിമത്തായ സൂര്യനും മരുത്തുക്കളിൽ മരീചിയും നക്ഷത്രങ്ങളിൽ ചന്ദ്രനുമാണ് ഞാൻ. ഭഗവാന്റെ വിഭൂതികളുടെ ചെറിയൊരു സൂചന നൽകാം എന്ന് അർജുനനോട് പറയുന്നുണ്ട് ഭഗവാൻ. അപ്പൊ അതാണ് ഇവിടെ പറയാൻ തുടങ്ങുന്നത്. സൂര്യൻ, ചന്ദ്രൻ എല്ലാം ഭഗവാനാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. ഭഗവാന്റെ 2 കണ്ണുകളാന്നാ പറയാ, അല്ലെ? സൂര്യചന്ദ്രന്മാരാകുന്ന കണ്ണുകള് എന്നൊക്കെ പറയും. അപ്പൊ ആദിത്യന്മാര് 12 ആദിത്യന്മാരുണ്ട്. 12 ആദിത്യന്മാര് എന്നാ പറയാ. പൂഷാവ്, തൊഷ്ടാവ്, ഇങ്ങനെ കുറെ പേരുകളുണ്ട്. അപ്പൊ അതില് വിഷ്ണു എന്നുള്ളത് ആദിത്യൻ ഭഗവാനാണ്. പിന്നെ ജ്യോതിസ്, ഏറ്റവും പ്രകാശം പരത്തുന്നവയില് ഏറ്റവും ദീപ്തിമത്തായത് സൂര്യനാണ്, ഭഗവാനാണ്. പിന്നെ മരുത്തുക്കള് ഉണ്ട്. വായുവിന്റെ കൂട്ടത്തിലുള്ള ലീഡർ, അത് മരീചി എന്നാണ്, അതും ഭഗവാനാണ്. പിന്നെ ചന്ദ്രനെ നക്ഷത്രത്തിന്റെ ഗണത്തിലാണ് പെടുത്തിയിരിക്കുന്നത്, അതും ഭഗവാനാണ് എന്ന് ഭഗവാൻ പറയാണ്. അന്തരീക്ഷചാരികളായി 50 വിധം മരുത്തുക്കള്, വായുവിശേഷങ്ങളുണ്ട്. അവർക്ക് അധിപനായ ദേവത അതാണ് മരീചി. 22 വേദാനാം സാമവേദോസ്മി ദേവാനാമസ്മി വാസവ ഇന്ദ്രിയാണാം മനശ്ചാസ്മി ഭൂതാനാമസ്മി ചേതന. വേദങ്ങളിൽ സാമവേദവും ദേവന്മാരിൽ ഇന്ദ്രനും ഇന്ദ്രിയങ്ങളിൽ മനസ്സും ജീവഗണങ്ങളിൽ ജീവചൈതന്യവുമാണ്. അതായത് അവബോധമാണ് ഞാൻ. വേദങ്ങളില് 4 വേദങ്ങളുള്ളതില് സാമവേദം അത് ഭഗവാനാണ്. പിന്നെ ദേവന്മാരിൽ വെച്ച് ഇന്ദ്രൻ
അല്ലെ? ദേവേന്ദ്രൻ ഭഗവാനാണ്. ഇന്ദ്രിയങ്ങളിൽ വെച്ച് മനസ്സ്, പഞ്ചേന്ദ്രിയങ്ങളും അന്തരേന്ദ്രിയമായിട്ടുള്ള മനസ്സും ആണ് അല്ലെ? അങ്ങനെ ഇന്ദ്രിയങ്ങള്, അതില് മനസ്സ് ഭഗവാനാണ്. ജീവഗണങ്ങളിലോ ജീവചൈതന്യം, അവബോധം എല്ലാത്തിന്റെയും ഉള്ളിലുണ്ട്. എല്ലാ ജീവാത്മാക്കളുടെയും ഉള്ളില് ചൈതന്യം, പ്രജ്ഞ, അവബോധം എന്ന് പറയുന്ന ആ ദേഹി ഭഗവാനാണ് എന്ന് ഭഗവാൻ പറഞ്ഞു തരാണ്. ജീവസത്തകൾക്ക് പ്രജ്ഞയുണ്ട്, ജഡപദാർത്ഥങ്ങൾക്ക് അതില്ല. ഇപ്പൊ ജീവസത്തകൾക്ക് പ്രജ്ഞ നൽകണതൊക്കെ ഭഗവാന്റെ ശക്തി. 23 രുദ്രാണാം ശങ്കരശ്ചാസ്മി ഭിത്തേശോ യക്ഷരക്ഷസാം വസൂനാം പാവകശ്ചാസ്മി മേരുശിഖരിനാമഹം. രുദ്രന്മാരിൽ വെച്ച ശിവനാണ് ഞാൻ. യക്ഷരാക്ഷസരിൽ കുബേരനും വസുക്കളിൽ അഗ്നിയും പർവ്വതങ്ങളിൽ മേരുവുമാണ് ഞാൻ. ഇപ്പൊ രുദ്രൻ 11 രുദ്രന്മാരുണ്ട് അല്ലെ? ഏകാദശ രുദ്രന്മാര് എന്നാ പറയാ. അതില് ശങ്കരൻ, ശിവൻ ഭഗവാനാണ്. യക്ഷരാക്ഷസരില് വെച്ചിട്ട് കുബേരൻ ഭഗവാനാണ്. വസുക്കളില് അഷ്ടവസുക്കളുണ്ട് അല്ലെ? അതില് അഗ്നി ഭഗവാനാണ്. പർവ്വതങ്ങളില് മേരു പർവ്വതം ഭഗവാനാണ്. രത്നങ്ങളാല് നിറഞ്ഞിരിക്കണ ഒരു പർവ്വതമാണത്രേ മേരു പർവ്വതം. ഹരീഷ്. രുദ്രന്മാരിൽ ശങ്കരൻ, ശിവൻ പ്രധാനിയത്രേ. തമോ ഗുണം ആണ്, ഗുണ അവതാരമാണ് ഭഗവാന്റെ തന്നെ. യക്ഷരാക്ഷസാധിപനായ കുബേരൻ. പ്രകൃതി വിഭവങ്ങളാൽ സമൃദ്ധമായ പർവ്വതമാണ് മേരു. ഇതെല്ലാം ഭഗവാൻ. 24 പുരോധസാം ച മുഖ്യം മാം വിധി പാർത്ഥ ബൃഹസ്പതിം സേനാനീനാമഹം സ്കന്ദ സരസാമസ്മി സാഗര. ഹേ അർജുന, പുരോഹിതന്മാരിൽ പ്രധാനിയായ ബൃഹസ്പതിയും സേനാധിപരിൽ കാർത്തികേയനുമാണ് ഞാൻ. ജലാശയങ്ങളിൽ സമുദ്രവും ഞാൻ തന്നെ. പറയാണ് അർജുന, പുരോഹിതന്മാരുണ്ട് അല്ലെ? അവരിൽ വെച്ചിട്ട് പ്രധാനിയായ ബൃഹസ്പതി, ദേവഗുരുവാണ് ബൃഹസ്പതി. അത് ഭഗവാൻ തന്നെയാണ്. പിന്നെ സേനാധിപരില്, ലോക സൈന്യാധിപരില് വെച്ചിട്ട് കേമനായിട്ടുള്ള കാർത്തികേയൻ, സുബ്രഹ്മണ്യൻ, അത് ഭഗവാനാണ്. പിന്നെ ജലാശയങ്ങള്, ഏറ്റവും വലുത് സമുദ്രാണ് അല്ലെ? അതും ഭഗവാൻ തന്നെയാണ്. ഇന്ദ്രന്റെ പുരോഹിതനാണ് ബൃഹസ്പതി. 25 ശ്ലോകം. മഹർഷീണാം ഭൃഗുരഹം ഗിരാമസ്മേകമക്ഷരം യജ്ഞാനാം ജപയജ്ഞോസ്മി സ്ഥാവരാണാം ഹിമാലയ. മഹർഷികളിൽ ഭൃഗുവും സ്പന്ദനങ്ങളിൽ, അതായത് വാക്കുകളിൽ, അഭൗതികമായ ഓംകാരവും, യജ്ഞങ്ങളിൽ തിരുനാമജപവും, സ്ഥാവരങ്ങളിൽ ഹിമാലയവുമാണ് ഞാൻ. ഭഗവാൻ പറഞ്ഞു തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മഹർഷിമാരിൽ വെച്ചിട്ട് ഭൃഗു മഹർഷി ഭഗവാനാണത്രേ. അപ്പൊ ആരാണ് ഈ ഭൃഗു മഹർഷി? ഒരിക്കല് മഹർഷിമാരുടെ ഇടയില് ഇങ്ങനെ അവര് യജ്ഞം ചെയ്തൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോ ത്രിമൂർത്തികളില് ആർക്കാണ് സത്വഗുണം കൂടുതലുള്ളത് എന്ന് അറിയോ ചോദിച്ചു. അത് ഒന്ന് പരീക്ഷിക്കാം എന്ന് പറഞ്ഞിട്ട് പോവാണ്. അപ്പൊ ഭൃഗു മഹർഷിയാണത്രേ അത് പരീക്ഷിക്കാൻ വേണ്ടി പുറപ്പെട്ടത്. അങ്ങനെ അദ്ദേഹം ആദ്യം ബ്രഹ്മാവിന്റെ അടുക്കലേക്ക് പോയി. അപ്പൊ അവിടെ ബ്രഹ്മാവ് അവിടെ സരസ്വതി ദേവിയുമായിട്ട് സല്ലാപമൊക്കെ ചെയ്ത് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഈ മഹർഷിനെ ഒന്നും മൈൻഡ് തന്നെ ചെയ്തില്ല. ഇതുപോലെ തന്നെ ശിവന്റെ അടുത്ത് പോയപ്പോഴും അങ്ങനെ തന്നെ. അത് കഴിഞ്ഞ് വിഷ്ണുവിന്റെ അടുത്ത് പോയപ്പോഴും വിഷ്ണു അതെ നിദ്രയില. ലക്ഷ്മി ദേവി ആണെങ്കിൽ പാദസേവയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് അവിടെ. അപ്പൊ എല്ലായിടും ഇങ്ങനെ തന്നെയാണ് എന്ന് വിചാരിച്ചിട്ട് ഭൃഗു മഹർഷിക്ക് കോപം വന്നു. മഹർഷിമാർക്ക് കോപം അരുതാത്തതാ, എന്നാലും വേണ്ടില്ല, കോപം വന്നു. എന്താ ഇപ്പൊ ചെയ്യാ? അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്തു? ഈ ഭഗവാന്റെ വിഷ്ണു അവിടെ ശയിച്ചുകൊണ്ടിരിക്കുന്ന വിഷ്ണുവിന്റെ ആ വക്ഷസ്സില് പാദം കൊണ്ട്, വജ്രം പോലെ ബലപ്പെട്ട പാദമാണ്, ആ പാദം കൊണ്ട് ചവിട്ടിയപ്പോഴേക്കും വിഷ്ണു ഉറക്കത്തിൽ നിന്ന് ഉണർന്നിട്ട് പറഞ്ഞു, ഓ അങ്ങയുടെ കാല് വേദനിച്ചോ എന്നാണ് ചോദിക്കണേ. മഹർഷി എഴുന്നേറ്റിട്ട് ചോദിക്കുകയാണ്, അങ്ങയുടെ കാല് നൊന്തോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ അത്രയും അദ്ദേഹത്തിന് കോപമില്ല, ഒന്നും ക്ഷമയുണ്ട് അല്ലെ? അപ്പൊ അങ്ങനെ ഭൃഗു മഹർഷി പറഞ്ഞു, ക്ഷമിക്കണം എന്ന് പറഞ്ഞ് കാക്കലൊക്കെ വീണു. അപ്പോള് ഭഗവാൻ പറഞ്ഞു, ഏയ് കുഴപ്പമില്ല, കുറ്റം എന്റെയാണ്, ഞാൻ ഈ സമയത്തൊന്നും ഉറങ്ങരുതായിരുന്നു,
എന്ന് പറഞ്ഞു. അങ്ങനെ അതാണ് ഈ വക്ഷസ്സിൽ ഇങ്ങനെ ശ്രീവത്സം എന്നുള്ള മറുകായിട്ട് ഇപ്പോഴും ഭഗവാന്റെ വക്ഷസ്സിലുണ്ട് എന്നാ പറയാ. അപ്പോ ലക്ഷ്മി ദേവി ഇത് കണ്ടിട്ട് ഇരിക്കുകയാണ് അവിടെ. ലക്ഷ്മി ദേവി പിണങ്ങി പരിഭവിച്ചു. ഞാൻ എൻ്റെ വാസസ്ഥലമായിട്ടുള്ള ആ വക്ഷസ്ഥലത്തില് ചവിട്ടിയ ആ മുനിയുടെ അടുത്ത് കോപം പോലും കാണിക്കാതെ അയാളെ മാനിച്ച് കുറെ സമ്മാനങ്ങളൊക്കെ കൊടുത്ത് പറഞ്ഞയച്ചു. ഞാൻ ഇനി ഇവിടെ നിൽക്കണില്ല എന്ന് പറഞ്ഞിട്ട് ലക്ഷ്മി ദേവി വൈകുണ്ഠത്തിൽ നിന്ന് പുറപ്പെട്ടു പോയി എവിടെയാ പോയത്? എന്നിട്ട് ഈ ഭൂലോകത്ത് കർമ്മഭൂമിയായിട്ടുള്ള ഈ ഭൂമിയിൽ വന്നു. ഷോലാപൂരിലുണ്ട് എന്നാ പറയാ. ഇപ്പൊ ലക്ഷ്മി ടെമ്പിൾ ഉണ്ട് അല്ലെ, ശ്രീലക്ഷ്മി ടെമ്പിൾ ഉണ്ട് ഷോലാപൂര്. അവിടെയാണ് ഇത്ര ലക്ഷ്മി ദേവി വന്നിട്ടിരുന്നത്. പിന്നീട് അവിടുന്ന് വിഷ്ണുവിന് ലക്ഷ്മിയുടെ വിരഹം സഹിക്ക വയ്യാതെ വിഷ്ണുവും പോരുന്നുണ്ട് ഇവിടെ ചെന്ന് സമാധിയിൽ ഇരിക്കാൻ വേണ്ടിയിട്ട്. ഈ കർമ്മഭൂമിയിൽ വന്ന് സമാധിസ്ഥനായി. പിന്നീട് അവിടുന്ന് തിരുപ്പതി വെങ്കിടാചലപതിയായിട്ട് അവിടെ വാണു എന്നാണ് കഥ. അപ്പൊ ഭൃഗു മഹർഷികളിൽ ഭൃഗു ഭഗവാൻ തന്നെയാണ്. സ്പന്ദനങ്ങളിൽ ഓംകാരം അല്ലെ, അതൊരു എന്താ പറയാ, ഒരു സ്പിരിച്വൽ വേർഡ് തന്നെയാണ് അല്ലെ. ഓം എന്നുള്ളത് ഓംകാരം ചേർത്തിട്ടാണ് എല്ലാ വൈദിക മന്ത്രങ്ങളും ഉള്ളത്. ഓംകാര പ്രണവത്തിനൊരു പ്രത്യേക ഒരു അട്രാക്ഷൻ ആണ് അല്ലെ. അഭൗതികമായിട്ടുള്ളതാണ് ഓംകാരം. അത് ഭഗവാനാണ്. യജ്ഞങ്ങളിൽ തിരുനാമജപം, നമ്മൾ നിത്യം ചെയ്തുകൊണ്ടിരിക്കുന്ന നാമജപം അല്ലെ, അത് ഭഗവാൻ തന്നെയാണ് അല്ലെ. യജ്ഞാനാം ജപയജ്ഞോസ്മി എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പോ പിന്നെയോ സ്ഥാവരങ്ങള് ഇളകാത്ത സാധനങ്ങള് ഉള്ളതില് ഹിമാലയം അത് ഭഗവാനാണ് എന്ന് ഭഗവാൻ. ബ്രഹ്മാവിന്റെ പുത്രന്മാരിൽ പ്രഭാവശാലിയായ ഋഷിയാണ് ഭൃഗു. യജ്ഞങ്ങളിൽ ഹരേ കൃഷ്ണ മന്ത്രം കീർത്തനം. മേരുപർവ്വതത്തെക്കാൾ വലുതാണ് ഹിമാലയം, അതിന് ചലനമില്ല. 26 അശ്വത്ഥ സർവവൃക്ഷാണാം ദേവർഷീണാം ച നാരദ ഗന്ധർവാണാം ചിത്രരഥ സിദ്ധാനാം കപിലോ മുനി. വൃക്ഷങ്ങളിൽ അശ്വത്ഥവും ദേവർഷിമാരിൽ നാരദനും ഗന്ധർവന്മാരിൽ ചിത്രരഥനും യോഗസിദ്ധി നേടിയവരിൽ കപിലമുനിയും ഞാനാണ്. അപ്പൊ അശ്വത്ഥ വൃക്ഷം കിലോമീറ്ററുകളോളം പടർന്നു വളരുന്ന വൃക്ഷമാണ് അല്ലെ. അതിനേക്കാൾ വലിയ വൃക്ഷം ഇല്ല. ആ അശ്വത്ഥ വൃക്ഷം അത് ഭഗവാനാണ്. ദേവഋഷിമാര്, കുറെ പേര് ഋഷിമാരുണ്ട്, ദേവർഷിമാര്. അവരില് നാരദൻ ഭഗവാനാണ്. ഗന്ധർവന്മാരിൽ വെച്ച് ചിത്രരഥൻ ഭഗവാനാണ്. പിന്നെ യോഗസിദ്ധി നേടിയവരിലോ കപിലമുനി, അതും ഭഗവാനാണ്. പൂർണ്ണത നേടിയ ജീവാത്മാക്കളിൽ ദേവഹൂതി പുത്രനായ കപിലനാണ് ഭഗവാന്റെ പ്രതിനിധി. 27 ഉച്ചൈശ്രവസമശ്വാനാം വിദ്ധി മാമൃതോദ്ഭവം ഐരാവതം ഗജേന്ദ്രാണാം നരാണാം ച നരാധിപം. അശ്വങ്ങളിൽ ഞാൻ ഉച്ചൈശ്രവസ്, അമൃതം നേടാനായി കലക്കപ്പെട്ട സമുദ്രത്തിൽ പിറന്ന കുതിര. നമുക്കറിയാം അല്ലെ, പാലാഴി കടഞ്ഞ് അമൃതം എടുക്കാൻ വേണ്ടിയിട്ട് ദേവന്മാരുടെ ആ നരകളൊക്കെ മാറ്റാനായിട്ട് അങ്ങനെ കലക്കപ്പെട്ട ആ കടയണ നേരത്ത് ആ സമുദ്രത്തിൽ നിന്ന് പൊങ്ങി വന്നതാണ് ഇത് എന്താ പറയാ, കുതിരയാണ് ഉച്ചൈശ്രവസ്. അതുപോലെ ഐരാവതവും വരുന്നുണ്ട്. അതിൽ നിന്ന് ആനകളില് ഇന്ദ്രവാഹനമായിട്ടുള്ള ഐരാവതം, അതും ഭഗവാനാണ്. മനുഷ്യരില് രാജാവ്, അതും ഭഗവാനാണ്. രാജാക്കന്മാര് ഭഗവാനാണ്. രാജാവ് കൃഷ്ണന്റെ പ്രതിനിധി അത്രേ. ഉദാഹരണം പരീക്ഷിത്ത്, യുധിഷ്ഠിരൻ, ശ്രീരാമൻ അല്ലെ. ധാർമ്മികമായിട്ട് പ്രജകളെ നിർവിശേഷം പരിപാലിക്കുന്ന രാജാക്കന്മാര് ഭഗവാന് തുല്യര് തന്നെ അല്ലേ. 28 ആയുധാനാമഹം വജ്രം ധേനൂനാമസ്മി കാമധു പ്രജനശ്ചാസ്മി കന്ദർപ്പ സർപ്പാണാമസ്മി വാസുകി. ആയുധങ്ങളിൽ വെച്ച് വജ്രവും, പശുക്കളിൽ സുരഭിയും, ജനനഹേതുക്കളിൽ കാമദേവനും, സർപ്പങ്ങളിൽ വാസുകിയും ഞാൻ തന്നെ. അപ്പോ ആയുധങ്ങളിൽ വെച്ച് വജ്രം എന്ന് പറഞ്ഞാൽ ഇടിമിന്നലിന്റെ പോലെയാ. വജ്രായുധം എന്ന് കേട്ടിട്ടില്ലേ നമ്മള്? ആ വജ്രായുധം എന്തുകൊണ്ടാ ഉണ്ടാക്കിയേക്കണേ അറിയോ? ദധീജി മഹർഷിയുടെ നട്ടെല്ല് കൊണ്ട് ഉണ്ടാക്കിയതാന്നാ പറയണേ. അന്നത്തെയൊക്കെ മഹർഷിമാര് അല്ലെ, വജ്രം പോലെ ശക്തിയുള്ളവരാ അവര്. ആ മുനിയുടെ
നട്ടെല്ല് ഉപയോഗിച്ചിട്ട് ആ മുനിയോട് നേരിട്ട് ചെന്ന് ചോദിക്കുകയാണ് ഈ ദേവേന്ദ്രൻ, ഇങ്ങനെ അസുരന്മാരോട് എതിരിടാനുള്ള ഒരു ആയുധം ഇല്ല, അപ്പൊ ഞങ്ങൾക്ക് അങ്ങയുടെ നട്ടെല്ലുകൊണ്ട് ആയുധം ഉണ്ടാക്കണം എന്ന്. അദ്ദേഹം അത് സമ്മതിച്ചു. അങ്ങനെ വജ്രായുധം അത് ഭഗവാനാണ്. പശുക്കളിൽ സുരഭി, എപ്പോഴും പാല് ചുരത്തുന്ന പശുവാണ് അല്ലെ സുരഭി പശു, ഒരിക്കലും പറ്റില്ല പാല്. ജനന ഹേതുക്കളിൽ കാമദേവൻ, കാമദേവൻ കാമമുണർത്തുന്നതാ എല്ലാവർക്കും. അപ്പോ നമുക്ക് ഇവിടെ പ്രജകൾ ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ ആ കാമദേവൻ കടാക്ഷിക്കണം അല്ലെ. സർപ്പങ്ങളിൽ വാസുകി, അതും ഭഗവാനാണ്. സർപ്പങ്ങളുടെ രാജാവാണ് വാസുകി അല്ലെ. നാഗങ്ങളുടെ രാജാവ് ആരാ? അനന്തന. ഇനി ഇവിടെ ഉണ്ട് 29 8 29. അനന്തശ്ചാസ്മി നാഗാനാം വരുണോ യാദസാമഹം പിതൃണാമര്യമാചാസ്മി യമസം യമതാമഹം. അനേക ഭണങ്ങളോടുകൂടിയ നാഗങ്ങളിൽ അനന്തനാണ് ഞാൻ, ജലജീവികളിൽ വരുണൻ, പിതൃക്കളിൽ അര്യമ, ശിക്ഷകരിൽ മൃത്യു, ദേവതയായ യമൻ. ഇതെല്ലാം ഭഗവാൻ തന്നെയാണ്. ഇപ്പൊ അനന്തന് 1000 തലകളാ അല്ലെ അനന്ത നാഗത്തിന്. ആ നാഗം അത് ഭഗവാൻ തന്നെയാണ്. ജലജീവികളിൽ വരുണൻ, ബലരാമനാണ് അനന്തനായത് എന്ന് പറയും അല്ലെ. ഭഗവാനിൽ നിന്ന് തന്നെയാണ് അല്ലെ ബലരാമനും ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അത് അനന്തൻ എന്നുള്ള നാഗം ഭഗവാനാണ്. ജലജീവികളില് വരുണൻ ഭഗവാനാണ്, വരുണദേവൻ. പിതൃക്കളിൽ അര്യമ, പിതൃക്കള് ഉണ്ട്, പിതൃലോകം ഉണ്ട്, അവിടത്തെ രാജാവ് അര്യമ. ശിക്ഷകരിൽ ശിക്ഷ കൊടുക്കുന്നവരില്, ദണ്ഡം കൊടുക്കുന്നതില് മൃത്യുദേവതയായിട്ടുള്ള യമനും ഭഗവാനാണ്. 30. പ്രഹ്ലാദശ്ചാസ്മി ദൈത്യാനാം കാലകലയതാമഹം മൃഗാണാം ച മൃഗേന്ദ്രോഹം വൈനതേയശ്ച പക്ഷിണ. ദൈത്യന്മാരിൽ ഞാൻ ഭക്തപ്രഹ്ലാദനാണ് അല്ലെ. അസുരകുലത്തിൽ ജനിച്ചാലും ഭക്തോത്തമനാണ് അല്ലെ പ്രഹ്ലാദൻ. അപ്പൊ അത് ആ ദൈത്യൻ എന്ന് പറഞ്ഞ അസുരൻ. അതുപോലെ ആദിത്യന്മാര് എന്ന് പറഞ്ഞ ദേവന്മാര്, ദൈത്യന്മാര് അസുരന്മാര്, ദിതിയുടെ മക്കള് ദൈത്യന്മാര്, അതിഥിയുടെ മക്കള് ആദിത്യന്മാര്. അപ്പൊ ദൈത്യന്മാരിൽ വെച്ചിട്ട് ഭക്തപ്രഹ്ലാദനാണ് ഭഗവാൻ ഭക്തോത്തമനായിട്ടുള്ള പ്രഹ്ലാദ്. കീഴ്പ്പെടുത്തുന്നവയിൽ കാലം, വന്യമൃഗങ്ങളിൽ സിംഹം, പക്ഷികളിൽ ഗരുഡനും ഭഗവാനാണ്. എല്ലാത്തിലും ശ്രേഷ്ഠമായവ ഭഗവാനാണ് എന്ന് ആദ്യം നമ്മൾ ഉറപ്പിക്കണം. പിന്നീട് എല്ലാം ഭഗവാനാണ് എന്ന് നമ്മൾ അറിയണം. ദിതിയും അതിഥിയും സഹോദരിമാരാണ് കശ്യപ മഹർഷിയുടെ ഭാര്യമാർ. ദിതിയുടെ മക്കൾ ദൈത്യർ, അതിഥിയുടെ മക്കൾ ആദിത്യർ. 31. പവന പവതാമസ്മി രാമശാസ്ത്രഭൃതാമഹം ജഷാണാം മകരശ്ചാസ്മി സ്രോതസാമസ്മി ജാഹ്നവി. ശുദ്ധീകരിക്കുന്നവരിൽ ഞാൻ കാറ്റാണ്, ആയുധങ്ങൾ ഉപയോഗിക്കുന്നവരിൽ ഞാൻ രാമനാണ്, മത്സ്യങ്ങളിൽ ഞാൻ സ്രാവാണ്, ഒഴുകുന്ന നദികളിൽ ഞാൻ ഗംഗയാണ്. ഭഗവാൻ എന്താ പറയണത്? അപ്പോ കാറ്റ് എല്ലാത്തിനെയും ശുദ്ധീകരിച്ചുകൊണ്ട് പോവൂല്ലേ. കാറ്റിലെല്ലാ ഗന്ധങ്ങളും വരും, പക്ഷെ അതെല്ലാം പെട്ടെന്ന് തന്നെ മാറി മാറി പോകും. ഹരേ കൃഷ്ണ. അപ്പോ കാറ്റാണ് ഭഗവാൻ. ആയുധങ്ങൾ ഉപയോഗിക്കുന്നവരിൽ ശ്രീരാമൻ അല്ലെ, ശ്രീരാമചന്ദ്ര പ്രഭു അല്ലെ, അമ്പും വില്ലും ഉപയോഗിച്ച് കാട്ടിലിങ്ങനെ നടന്നു അല്ലെ. അസുരന്മാരെ രാക്ഷസന്മാരെ ഒക്കെ നിഗ്രഹിക്കാനും ഒക്കെ, യുദ്ധത്തിലെ രാവണൻ എന്നുള്ള രാക്ഷസനെ വധിക്കാനും ഒക്കെ. അപ്പൊ ആയുധം ഉപയോഗിക്കുന്ന ആൾക്കാരിൽ വെച്ചിട്ട് ശ്രീരാമചന്ദ്ര പ്രഭു, മത്സ്യങ്ങളിൽ വെച്ചിട്ട് ഷാർക്ക് എന്ന് പറയുന്ന വലിയ മത്സ്യമാണ്, ഒരു തോണിയുടെ അത്രയൊക്കെ ഉണ്ടാവുന്ന പറയാ സ്രാവ്. പിന്നെ ഒഴുകുന്ന നദികളിൽ ഗംഗയാണ്, ജാഹ്നവി എന്നാ ഇവിടെ പറഞ്ഞേക്കണേ അല്ലെ. മകരശ്ചാസ്മി സ്രോതസാമസ്മി ജാഹ്നവി എന്നാ പറഞ്ഞേക്കണത്. അപ്പൊ എന്താ ഈ ഗംഗയ്ക്ക് ജാഹ്നവി എന്ന് പറയണത്? അപ്പോ ഈ എന്താ പറയാ, ഈ സൂര്യവംശ രാജാവായിട്ടുള്ള ഭഗീരഥൻ ഒരിക്കല്
തന്റെ പൂർവ്വ പിതാക്കന്മാർക്കൊക്കെ മോക്ഷം ലഭിക്കാൻ വേണ്ടിയിട്ട് ഗംഗാ നദിയെ ഭൂമിയിലേക്ക് കൊണ്ടുവരണം എന്ന് തീരുമാനിച്ചു. അങ്ങനെ ആ കൊണ്ടുവരാനുള്ള പ്രയത്നത്തിന്റെ വേളയില് പല തടസ്സങ്ങൾ ഉണ്ടാവാൻ തുടങ്ങി. അപ്പോ ജന്നു മഹർഷിയുടെ യാഗശാലയുണ്ട്. ആ ഗംഗ ഒഴുകി വരുന്ന സ്ഥലത്ത് അദ്ദേഹത്തിന്റെ ആശ്രമം ഉണ്ടായി. അപ്പോഴ് ആ ആശ്രമം മുങ്ങും എന്നായപ്പോ ജന്നു മഹർഷി കോപിച്ചിട്ട് ആ ഗംഗയെ ഉള്ളം കയ്യിലെടുത്തു കുടിച്ചു. അങ്ങനെ ഭഗീരഥന്റെ ആ പ്രയത്നമൊക്കെ വിഫലാവാൻ പോവാണ്. അപ്പൊ ഭഗീരഥൻ കുറെ താണ് കേണ് വീണ് മുനിയെ ഒക്കെ പ്രസാദിപ്പിച്ചു. അങ്ങനെ മുനി ശരി എന്ന് പറഞ്ഞിട്ട് പിന്നെ മുനിയുടെ ചെവിയിൽ നിന്ന് ആ ഗംഗ വീണ്ടും ഒഴുകാൻ തുടങ്ങി. അതിനാലാണ് ജാഹ്നവി എന്ന് ആ ഗംഗയ്ക്ക് പേര് വന്നത്. ഇപ്പോ എന്താ പറയാ, ജന്നു മഹർഷിയുടെ ചെവിയിലൂടെ വന്നപ്പോഴാണ് ജാഹ്നവി എന്ന് ഗംഗയ്ക്ക് പേര്. അതും ഭഗവാനാണ്, പരബ്രഹ്മമാണ്, ചരാചരങ്ങളുടെ എല്ലാം വിശ്രമസ്ഥാനം എന്ന് മുണ്ടകോപനിഷത്ത് ചൂണ്ടിക്കാണിക്കുന്നു. മനുഷ്യനും ദേവഗണങ്ങളും അജ്ഞാനം കൊണ്ട് തങ്ങൾ പരമപുരുഷനായ ഭഗവാനിൽ നിന്ന് ഭിന്നരാണ് എന്ന് വിചാരിക്കുകയാണ്. നമ്മൾ ഭഗവത് അംശമാണ്, ഭഗവാന്റെ ദാസ്യം ആണ് നമ്മളുടെ കടമ, അല്ലെ? അതെപ്പോഴും നമ്മൾ ഓർക്കണം. അജ്ഞാനം കൊണ്ട് അവര് വേറെ തരത്തില് ചിന്തിക്കുകയാണ് ചെയ്യണത്. 32 സർഗാണാമാതിരന്തശ്ച മധ്യം ജൈവാഹമർജുന അധ്യാത്മവിദ്യാനാം വാദപ്രവദതാമഹം. സൃഷ്ടിയുടെ ആദിമധ്യ അവസാനങ്ങൾ ഞാൻ തന്നെ. അർജുന, ശാസ്ത്രങ്ങളിൽ അധ്യാത്മശാസ്ത്രവും തർക്കശാസ്ത്രങ്ങളിൽ നിർണയ സത്യവുമാണ് ഞാൻ. ഭഗവാൻ ആരൊക്കെയാണ്? സൃഷ്ടിയുടെ ആദ്യം ഭഗവാനാണ്, മധ്യം ഭഗവാനാണ്, അന്ത്യവും ഭഗവാൻ തന്നെയാണ്. അപ്പോ അത് ഭഗവാനാണ്. ശാസ്ത്രങ്ങളിൽ അധ്യാത്മശാസ്ത്രം ഭഗവാനാണ് എന്നാ പറയണേ. ഇപ്പൊ ആധ്യാത്മവിദ്യ എന്ന് നമ്മൾ പറയൂല്ലേ, അതന്നെയാണ് അധ്യാത്മശാസ്ത്രം. ഇപ്പൊ പഠിക്കേണ്ടുന്ന 14 വിധം കൃതികളുണ്ട് എന്നാ പറയാ. 4 വേദങ്ങള്, അവയുടെ 6 അംഗങ്ങള്, വേദാന്ത സൂത്രം, ന്യായശാസ്ത്രം, മതഗ്രന്ഥങ്ങള്, പുരാണങ്ങള് എന്നിങ്ങനെ 14 കൂട്ടം ഗ്രന്ഥങ്ങൾ ഒരു വ്യക്തി അറിഞ്ഞിരിക്കണം. അതിനെയാണ് അധ്യാത്മശാസ്ത്രം. അത് ഭഗവാനാണ്. തർക്കശാസ്ത്രങ്ങളിൽ നിർണയ സത്യമാണ് ഞാൻ. ഇപ്പൊ താർക്കികന്മാര് ഉണ്ട് അല്ലെ, അവര് പല വാദഗതി ഉണ്ടാവും ന്യായീകരണത്തിന്. അപ്പോ ഇത് വിദണ്ഡ, പിന്നെന്താ ജൽപ്പം എന്നൊക്കെ പറയും. അതില് ഈ നിർണയ സത്യം എന്നുള്ളതാണ് പരമമായിട്ട് ഉപയോഗിക്കേണ്ടത്. അത് ഭഗവാനാണ്. വേദവൈജ്ഞാനിക ഗ്രന്ഥങ്ങൾ 14 വിധമുണ്ട് പറഞ്ഞു നമ്മൾ അല്ലെ. അപ്പോ ഇവയിൽ ആധ്യാത്മിക അല്ലെങ്കിൽ വേദാന്ത സൂത്രം ഭഗവാന്റെ പ്രതിനിധി. 33 അക്ഷരാണാമകാരോസ്മി ദ്വന്ദ്വ സാമാസികസ്യ ച അഹമേവാക്ഷയ കാലോ ധാതാഹം വിശ്വതോ മുഖ. അക്ഷരങ്ങളിൽ അകാരവും സമാസങ്ങളിൽ ദ്വന്ദ്വ സമാസവുമാണ് ഞാൻ. അനവസാനമായ കാലവും സൃഷ്ടികർത്താക്കളിൽ ബ്രഹ്മവും ഞാനാണ്. ഏത് വ്യഞ്ജനത്തിന്റെ കൂടെയും അകാരം ചേരണം, എന്നാലാണ് അല്ലെ വാക്ക് ഉണ്ടാവണത്. ക എന്നുള്ളതിന്റെ കൂടെ ചേരുമ്പോ ക എന്നാവണു. അതുപോലെ ഓരോന്നിനും. അപ്പൊ അക്ഷരങ്ങളിൽ അകാരം അത് ഭഗവാനാണ്. പിന്നെയോ സമാസങ്ങളില് ദ്വന്ദ്വ സമാസം അത് ഭഗവാനാണ്. മലയാള ലിറ്ററേച്ചർ പഠിച്ചവർക്കൊക്കെ അറിയാം അല്ലെ, അത് ഭഗവാനാണ്. പിന്നെയോ ഒരിക്കലും നശിക്കാത്ത കാലം അല്ലെ, അനവസാനമായ കാലം എന്നാ പറയണേ, അത് ഭഗവാനാണ്. പിന്നെയോ സൃഷ്ടികർത്താക്കളില് ബ്രഹ്മാവും ഭഗവാൻ തന്നെയാണ്. സംസ്കൃത അക്ഷരമാലയിൽ 1ാമത്തെ അക്ഷരമാണ് അകാരം. വിശ്വതോമുഖ എന്ന് പറഞ്ഞ എല്ലായിടത്തും കണ്ണെത്തണ ആള് അല്ലെ, വിശ്വതോമുഖ എന്ന് പറഞ്ഞ അത് ഇവിടെ ആ വാക്ക ഉപയോഗിച്ചാണ് ബ്രഹ്മാവിന്. വിശ്വതോമുഖ ദാതാഹം വിശ്വതോമുഖ എന്ന്. എല്ലായിടത്തും 4 പുറത്തും കണ്ണ് എത്തും അല്ലെ, 4 തലയുണ്ട് എന്നാ പറയാ. 34 മൃത്യു സർവഹരശ്ചാഹം ഉദ്ഭവശ്ച ഭവിഷ്യതാം
കീർത്തിശ്രീർവാക്ച നാരീണാം സ്മൃതിർമേധാ ധൃതി ക്ഷമ. സർവസംഹാരിയായ മരണവും ഭാവിയുടെ ഉത്ഭവസ്ഥാനവും സ്ത്രീകളിൽ യശസ്, ഭാഗ്യം, സുന്ദരഭാഷണം, ഓർമ്മശക്തി, ബുദ്ധി, സ്ഥൈര്യം, ക്ഷമ എന്നിവയും ഞാനാണ്. പറയാണ് ഈ എല്ലാത്തിനെയും സംഹരിക്കും അല്ലെ, മരണത്തോടെ. മൃത്യു സർവഹരശ്ചാഹം അല്ലെ, മൃത്യു എല്ലാത്തിനെയും അപഹരിക്കും അല്ലെ, എല്ലാത്തിനെയും നശിപ്പിക്കും. സർവസംഹാരിയായിട്ടുള്ള മരണം ഭഗവാനാണ്. ഭാവിയുടെ ഉത്ഭവസ്ഥാനം, പിന്നെ പ്രഭവം അല്ലെ, പ്രളയം, പ്രഭവം എല്ലാം ഭഗവാനിലാണ് ഉള്ളത്. അപ്പൊ അതും ഭഗവാനാണ്. പിന്നെയോ സ്ത്രീകളില് പല സ്ത്രീകളുണ്ട് അല്ലെ, യശസ്വികളായ സ്ത്രീകള്, ഭാഗ്യമുള്ളവര്, സുന്ദര ഭാഷണയുള്ളവര്, ഓർമ്മശക്തി നല്ല പോലെയുള്ളവര്, ബുദ്ധിമതികള്, അതുപോലെ സ്ഥൈര്യമുള്ളവര്, ക്ഷമ അല്ലെ, ക്ഷമാശീലം ഒക്കെ നല്ലൊരു ക്വാളിറ്റിയാ സ്ത്രീകൾക്ക് അല്ലെ. വീടിനെ സംരക്ഷിക്കുന്ന സ്ത്രീയാണ് അല്ലെ, കുടുംബാംഗങ്ങൾക്ക് സുഖം, സമാധാനം ഒക്കെ കൊടുക്കുന്ന, ഭൂമിയെ പോലെ സർവം സഹ ആയിട്ട് ക്ഷമ ഉണ്ടാവുന്ന പറയാ. അപ്പൊ ഇന്നുള്ളവർക്ക് അതൊന്നും അംഗീകരിക്കാൻ സാധിക്കില്ല അല്ലെ. അപ്പൊ എന്തായാലും ഒരു കുടുംബത്തിലെ സ്ത്രീകളുടെ സ്വാധീന ശക്തി വളരെ വലുതാണ്. അതും ഒരു ദൈവിക ശക്തി തന്നെയാണ് ഭഗവാൻ പറയാണ്. 35 ബൃഹൽ സാമ തഥാ സാംനാം ഗായത്രി ഛന്ദസാമഹം മാസാനാം മാർഗശീർഷോഹം ഋതൂനാം കുസുമാകര. സാമവേദ സൂക്തങ്ങളിൽ ബൃഹൽ സാമവും ഛന്ദസുകളിൽ വെച്ച് ഗായത്രി മന്ത്രവും മാസങ്ങളിൽ മാർഗശീർഷവും, അതായത് നവംബർ ഡിസംബർ മാസങ്ങള്, ഋതുക്കളിൽ വസന്തവുമാണ് ഞാൻ. ഇപ്പോ എന്താ പറയണേ, ബൃഹൽ സാമം, സാമവേദ ഗാനങ്ങളില് പ്രധാനമായിട്ടുള്ള ബൃഹൽ സാമം എന്നുള്ളത് അത് ഭഗവാനാണ്. ഛന്ദസ്സുകളിൽ വെച്ച് ഗായത്രി മന്ത്രം ഭഗവാനാണ്. മാസങ്ങളില് മാർഗശീർഷ മാസം ഭഗവാനാണ്. ഇപ്പൊ അതാ നടന്നുകൊണ്ടിരിക്കണേ അല്ലേ മാസം. പിന്നെ ഋതുക്കളിലോ വസന്ത ഋതു, അതും ഭഗവാനാണ്. ഇപ്പൊ പറയാണ് ഈ പുഷ്പങ്ങൾ വിരിയുന്ന മാസാണ് അല്ലെ വസന്ത മാസം, ധനുമാസം എന്നൊക്കെ പറയും. ഇപ്പൊ സാൻസ്ക്രിറ്റില് എല്ലാം അങ്ങനെ എന്താ പറയാ, സോഫ്റ്റ് ആയിട്ടാ പറയാനുള്ള വാക്കുകളുള്ളൂ. മോശം വാക്കുകൾ സാൻസ്ക്രിറ്റിൽ ഇല്ല അല്ലെ. അത് എന്താ പറയുക, ആത്മീയമായിട്ടുള്ളതാണ്, സ്പിരിച്വൽ ലെവലിലുള്ള ഒരു ഭാഷയാണ് സംസ്കൃതം എന്നുള്ളത്. അവിടെ ഇപ്പൊ നമ്മൾ കഠിനമായ വാക്കുകളാണെങ്കിലും സംസ്കൃതത്തിൽ അത് ഉച്ചരിക്കുമ്പോൾ അത് വളരെ സോഫ്റ്റ് ആയിട്ട് തോന്നും. ഇപ്പൊ ഡോങ്കി, കഴുത, പോടാ കഴുത എന്നൊക്കെ ചില പേര് വിളിക്കണ കേൾക്കാം അല്ലെ. അപ്പൊ അത് മറ്റേ കേൾക്കുന്ന ആളെ കുപിതനാക്കും അല്ലെ, ക്ഷോഭം ഉണ്ടാക്കും. പക്ഷേ സംസ്കൃതത്തിൽ എങ്ങനെയാണെന്നറിയോ ഡോങ്കിക്ക് പറയാ? വൈശാഖനന്ദൻ എന്നാ പറയാ. ആരെയെങ്കിലും നമ്മൾ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ അവര് വിചാരിക്കും കവിതാ രചനയാണോ എന്നൊക്കെ വിചാരിക്കും അല്ലെ. അതുപോലെയാണ് സാൻസ്ക്രിറ്റില്. ഇപ്പൊ സിഗരറ്റ് എന്നുള്ളതിന് എന്താ സംസ്കൃതത്തിൽ പറയാ? ശ്വേതപത്രമണ്ഡിത ധൂമ്രശലാഖ എന്നാണ് പറയാ. അങ്ങനെ സംസ്കൃത കവിതയ്ക്ക് ഒക്കെ അലംഘ്യങ്ങളായിട്ടുള്ള നിയമങ്ങളുണ്ട്, താളങ്ങള്, വൃത്തങ്ങള്, അതൊക്കെയുണ്ട്. അതൊക്കെ ഈ ബൃഹൽ സാമവേദത്തിലുള്ളതാണ് എന്നാണ് ഇവിടെ ഭഗവാൻ. അതൊക്കെയും ഭഗവാനാണ് എന്ന് ഭഗവാൻ. 35 വിവിധ ദേവന്മാർ പാടിയ മനോഹര ഗീതങ്ങൾ നിറഞ്ഞതാണ് സാമവേദം. ഇവയിൽ ആകർഷവും പാതിരാവിൽ പാടിയതുമായ ഒരു ഗീതമാണ് ബൃഹൽ സാമം. നിയമമന്ത്രങ്ങളിൽ ഏറ്റവും പ്രാധാന്യം ഗായത്രി മന്ത്രം. ശബ്ദ അവതാരമായി ഗായത്രി മന്ത്രം അറിയപ്പെടുന്നു. ഭഗവാന്റെ തന്നെ ശബ്ദാവതാരമാണ് അത്രേ ഗായത്രി മന്ത്രം. 36 ദ്യൂതം ചലയതാമസ്മി തേജസ്വിനാമഹം ജയോസ്മി വ്യവസായോസ്മി സത്വം സത്വവതാമഹം. പഞ്ചകരുടെ ചൂതുകളിയും തേജസ്സുകളുടെ തേജസ്സും ഞാനാകുന്നു. ജയവും സതുദ്യമവും ശക്തരുടെ കരുത്തും ഞാൻ തന്നെ. എന്താ ഭഗവാൻ പറയണേ? വഞ്ചകര് വഞ്ചിച്ച് ജയിക്കുന്ന കളിയുണ്ട് അല്ലെ. അപ്പൊ അതും ഭഗവാനാന്നാ പറയണത്. നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും എല്ലാം ഭഗവാൻ തന്നെയാണ് അല്ലെ. ഇപ്പൊ സാമർഥ്യം കൊണ്ട് ജയിക്കാം എന്നുള്ള വേളയിലും ചിലപ്പോ വഞ്ചന ചെയ്യും അല്ലെ ചില പേര്. അപ്പോ അത് ദോഷമുണ്ടാക്കും എന്ന് സ്വയം മനസ്സിലാക്കണം. ഇപ്പൊ ഏത് വിഭൂതി വേണം എന്ന് സ്വയം തെരഞ്ഞെടുക്കാൻ പറ്റും നമുക്ക് അല്ലെ. ഈശ്വരനിൽ സമർപ്പണവും
അതുപോലെ അധ്വാനശീലം ഉണ്ടെങ്കിൽ എപ്പോഴും എല്ലാവരും ജയിക്കുക തന്നെ ചെയ്യും. അപ്പൊ ഇതൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കണു. ഭഗവാന്റെ ആ വിഭൂതികള് എല്ലായിടത്തും നമുക്ക് ഫീൽ ചെയ്ത് ഭഗവാനെ നമുക്ക് അനുഭവിച്ചറിയാൻ സാധിക്കണം. അതിനു വേണ്ടിയിട്ട് ഇപ്പൊ വഞ്ചനകളില് മുഖ്യമായിട്ടുള്ളത് ചൂതുകളിയാണ് അല്ലേ? അപ്പൊ അത് ഭഗവാന്റെ പ്രതിനിധി തന്നെയാണ് എന്ന് പറയാണ്. ഇപ്പൊ ഭഗവാന് ചോര അഗ്രഗണ്യനാണ് ഭഗവാൻ അല്ലേ? ഭഗവാന് വേണമെന്ന് വിചാരിച്ചാല് മറ്റാരേക്കാളും കൂടുതൽ വഞ്ചകനാകാൻ ഭഗവാന് സാധിക്കും. അപ്പൊ ഭഗവാനെ ഒരിക്കലും ഒരാൾക്കും വഞ്ചിക്കാൻ സാധിക്കില്ല. ചോര അഗ്രഗണ്യനാണ്. 37 വൃഷ്ണീനാം വാസുദേവോസ്മി പാണ്ഡവാനാം ധനഞ്ജയ മുനീനാമപ്യഹം വ്യാസ കവീനാം ഉശനാ കവി. വൃഷ്ണികുലത്തിൽ വാസുദേവനും പാണ്ഡവരിൽ അർജുനനും മുനികളിൽ വ്യാസനും ചിന്തകരിൽ ഉശനാ കവിയുമാണ് ഞാൻ. ഉശനാ കവി എന്ന് പറഞ്ഞാൽ ആരാ? ശുക്രാചാര്യരാ. അസുര ഗുരുവായിട്ടുള്ള ശുക്രാചാര്യരെ ആണ് ഇവിടെ ഉശനാ കവി എന്ന് പറയുന്നത്. ഇപ്പൊ വൃഷ്ണികുലത്തില് വാസുദേവനാണ് ഭഗവാൻ. പാണ്ഡവരിലെ അർജുനനും ഭഗവാൻ തന്നെയാണ്. മുനികളിലോ വ്യാസദേവൻ ഭഗവാനാ. ചിന്തകരില് ഉശനാകവി ശുക്രാചാര്യര് അതും ഭഗവാനാണത്രേ. അസുരന്മാരുടെ ഗുരു ഉൾനസ് അഥവാ ശുക്രാചാര്യർ. ഇവിടെ അക്ഷരത്തെറ്റുണ്ട് കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ നോക്കൂ. ശ്രീകൃഷ്ണനിൽ നിന്ന് ബലരാമൻ വന്നു. അവിടുന്ന് പിന്നെ ചതുർവ്യൂഹങ്ങള്, ബലരാമനിൽ നിന്നാണ് ചതുർവ്യൂഹങ്ങൾ ഉണ്ടാവണത്. വാസുദേവൻ, സംഘർഷണൻ, അനിരുദ്ധൻ, പ്രദ്യുമ്നൻ. അത് കഴിഞ്ഞ് വീണ്ടും സംഘർഷണിൽ നിന്ന് നാരായണൻ ഉണ്ടാവുന്നുണ്ട്. വീണ്ടും ചതുർവ്യൂഹം ഉണ്ടാവുന്നുണ്ട്. നാരായണനിൽ നിന്ന് വാസുദേവൻ, സംഘർഷണൻ, അനിരുദ്ധൻ, പ്രദ്യുമ്നൻ, അങ്ങനെ വീണ്ടും ഉണ്ടായി. അതിന്റെ ശേഷം ആ സംഘർഷണനിൽ നിന്നാണ് കാരണോദകശായി വിഷ്ണു ആയിട്ടുള്ള മഹാവിഷ്ണു ഉണ്ടായത്. പിന്നീട് ഗർഭോദകശായി വിഷ്ണു, പിന്നെ ക്ഷീരോദകശായി വിഷ്ണു ഉണ്ടായത്. അങ്ങനെ ഇവിടെ ഒരു ചാർട്ട് കൊടുത്തിരിക്കുന്നു എന്ന് മാത്രം. ഭഗവാനാണ് അവതാരിയായിട്ട് ഉള്ളത്. ഭഗവാനിൽ നിന്ന് ബലരാമൻ ഉണ്ടായി, പിന്നെ ചതുർവ്യൂഹം ഉണ്ടായി. സംഘർഷണിൽ നിന്ന് നാരായണൻ ഉണ്ടായി, വീണ്ടും ചതുർവ്യൂഹം ഉണ്ടായി. പിന്നെ സംഘർഷണിൽ നിന്ന് മഹാവിഷ്ണു ഉണ്ടായി, കാരണോദകശായി വിഷ്ണു എന്ന് പറയും. കാരണ ഓഷ്യനില് കിടക്കണ കാരണം കാരണോദകശായി വിഷ്ണു പറയും. പിന്നീട് കാരണോദകശായി വിഷ്ണുവിൽ നിന്ന് പിന്നെ ഗർഭോദകശായി വിഷ്ണു. ഓരോ പ്രപഞ്ചത്തിലും ഉൾപ്പൂകിയിട്ട് ഗർഭോദകശായി വിഷ്ണുവിടെ നാഭി കമലത്തിൽ നിന്നാണ് ബ്രഹ്മാവ്, പിന്നെയാണ് എല്ലാ സൃഷ്ടിയും നടക്കുന്നത്. അങ്ങനെ ഒരു പ്രപഞ്ചം ഉണ്ടാവുന്നു. പിന്നെ ഓരോ പ്രപഞ്ചത്തിന്റെ ഉള്ളിലും ഒരു ക്ഷീരോദകശായി വിഷ്ണു ഉണ്ട്. ആ ക്ഷീരോദകശായി വിഷ്ണുവാണ് പരമാത്മരൂപേണ എല്ലാ ജീവികളുടെയും അന്തര്യാമിയായിട്ടുള്ളത്. 38 ദണ്ഡോദമയദാമസ്മി നീതിരസ്മി ജിഗീഷതാം മൗനം ജൈവാസ്മി ഗുഹ്യാനാം ജ്ഞാനം ജ്ഞാനവതാമഹം. നിയമരാഹിത്യങ്ങളെ അടിച്ചമർത്തുന്ന പദ്ധതികളിൽ ദണ്ഡം, അതായത് ശിക്ഷ, അത് ഭഗവാനാണ്. വിജയം കാക്ഷിക്കുന്നവരുടെ നീതി എന്നിവയും ഗോപ്യങ്ങളിൽ മൗനവും ജ്ഞാനികളുടെ ജ്ഞാനവും ഭഗവാൻ തന്നെയാണ്. ഇപ്പൊ എന്താണ്? ഇപ്പൊ ഒരാള് മൗനം എന്ന് പറഞ്ഞ ഒരാളിപ്പോ നമ്മളോടൊരു സീക്രട്ട് ആയിട്ട് ഒരു രഹസ്യമായിട്ടുള്ള ഒരു വർത്തമാനം പറഞ്ഞു വിചാരിക്കുക. അയാളുടെ സമ്മതം ഇല്ലാതെ അത് മറ്റൊരാളോട് വെളിപ്പെടുത്തരുത് അല്ലെ? അതാണ് മൗനം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നിയമരാഹിത്യങ്ങളെ അടിച്ചമർത്തുന്ന പദ്ധതികളിൽ ദണ്ഡം അല്ലെ? കൃത്യങ്ങളൊക്കെ ചെയ്താൽ ശിക്ഷ വേണം അല്ലെ? ദണ്ഡം അനുഭവിക്കേണ്ടി വരും. അതും ഭഗവാനാണ്. അതുപോലെ വിജയം കാക്ഷിക്കുന്നവരുടെ നീതി എന്ന് വെച്ചാൽ അവർ കഠിനാധ്വാനം ചെയ്തിട്ടുണ്ടാവും അല്ലെ? അതിൽ നീതിപൂർവകമായ വിജയം അവർക്ക് വരും. അതും ഭഗവാനാണ്. ഗോപ്യങ്ങളിൽ മൗനം അല്ലെ? മൗനം എന്ന് പറഞ്ഞാൽ ഭഗവാനെ കുറിച്ച് സംസാരിക്കാം. അതല്ലാത്ത ജൽപ്പനങ്ങള് വെറുതെ അയാഥാർത്ഥ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കാതിരിക്കുക. ജ്ഞാനികളുടെ ജ്ഞാനം എല്ലാം ഭഗവാനാണ് അല്ലെ? ഭഗവാൻ കൃപ ചൊരിഞ്ഞാലേ നമുക്ക് ജ്ഞാനം ആർജിക്കാനും പറ്റുള്ളൂ. കുറെ ഇരുന്ന് വായിച്ചത് കൊണ്ടൊന്നും നമുക്ക് അറിവ് കിട്ടില്ല അല്ലെ? ഭഗവാന്റെ കൃപ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ജ്ഞാനം ആർജിക്കാൻ പറ്റുള്ളൂ. ഹരേ കൃഷ്ണ. 39 യേച്ഛാപി സർവഭൂതാനാം ബീജം തദഹമർജുന
ന തദസ്തി വിനായൽ സ്യാൻ മയാ ഭൂതം ചരാചരം. അല്ലയോ അർജുന, സർവഭൂതങ്ങളുടെയും ആദി ബീജമാണ് ഞാൻ. എന്നെ കൂടാതെ ചരാചരങ്ങളിൽ ഒന്നിനും നിലനിൽപ്പില്ല. പറയാണ്, സർവഭൂതങ്ങളുടെയും ആദി ബീജം ഞാനാണ്. അഹം ബീജപ്രദപിത എന്ന് മുമ്പേ പറഞ്ഞു അല്ലെ? അത് തന്നെ പറയണത്. ഭഗവാനെ കൂടാതെ ഒരു ചരാചരങ്ങൾക്കും നിലനിൽക്കാൻ പറ്റില്ല. ചരാചരങ്ങളിൽ ഒന്നിനും ഭഗവാനെ കൂടാതെ നിലനിൽപ്പ് തന്നെ ഉണ്ടാവില്ല. അപ്പോ ഇപ്പൊ നമ്മള് ആഭരണങ്ങള് കാണുന്നുണ്ട്, സ്വർണ്ണാഭരണങ്ങള്. എല്ലാത്തിനും സ്വർണം വേണം അല്ലെ? സ്വർണ്ണം ഇല്ലാതെ മാലയോ വളയോ അല്ലെങ്കിൽ ഒന്നും ഉണ്ടാവില്ല. പാദസരോ കമ്മലോ ഒക്കെയും സ്വർണ്ണാണ് അല്ലേ? അപ്പൊ പല പേര് പറഞ്ഞ് നമ്മൾ വിളിക്കണു അതിനെ. മാലാന്നോ വളാന്നോ ഒക്കെ പറയണു. പക്ഷെ എല്ലാം സ്വർണം തന്നെയാണ്. അതുപോലെ എല്ലാം ഭഗവാന്റെ ഇത് ഭഗവാൻ ഇല്ലാതെ ഒന്നിനും നിലനിൽക്കാൻ പറ്റില്ല അല്ലെ? ആഭരണത്തിന് സ്വർണമില്ലാതെ നിലനിൽപ്പില്ലാത്തതുപോലെ. 40 നമുക്ക് എല്ലാം കാണുമ്പോൾ ഭഗവത് സാന്നിധ്യം അനുഭവിച്ചറിയാൻ നമുക്ക് സാധിക്കണം. അതിനുവേണ്ടി പറഞ്ഞു തരാണ് 40ാമത്തെ ശ്ലോകം. നാന്തോസ്തി മമ ദിവ്യാനാം വിഭൂതീനാം പരം തപ ഏഷതുദ്ദേശത പ്രോക്തോ വിഭൂതേർ വിസ്തരോ മയാ. ശത്രുക്കളെ ജയിക്കുന്നവനെ, എന്റെ ദിവ്യ വിഭൂതികൾക്ക് അവസാനമില്ല. ഞാൻ പറഞ്ഞതാകട്ടെ എന്റെ അനന്തമായ വിഭൂതികളുടെ ഒരു സൂചന മാത്രമാണ്. പറയാണ് പരന്തപ, ശത്രുക്കളെ ജയിക്കുന്നവൻ അല്ലെ? അപ്പൊ പറയാണ്, ഇനി എന്റെ വിഭൂതികൾക്കുണ്ടല്ലോ, ദിവ്യ വിഭൂതികൾക്ക് അർജുന, അതിന് അവസാനമില്ല. ഞാൻ പറഞ്ഞതിപ്പോ അനന്തമായ വിഭൂതികളുടെ ഒരു സൂചന നിനക്ക് തന്നതാണ് അർജുന എന്ന് ഭഗവാൻ പറയാണ്. അതിങ്ങനെ പറയാൻ തുടങ്ങിയാല് അത് അവസാനിക്കില്ല, അത്രയ്ക്കുമുണ്ട്. ഇപ്പൊ ഞാൻ ജസ്റ്റ് ഒരു സൂചന നിനക്ക് തന്നതാണ് എന്ന് പറയാണ്. അപ്പൊ വിസ്തരിച്ച് പറയാൻ തുടങ്ങിയാല് അവസാനമില്ല എന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പൊ നമുക്ക് എവിടെയും ഭഗവാനെ അനുഭവിക്കാൻ സാധിക്കണം. 41 യദ് യദ് വിഭൂതിമത് സത്വം ശ്രീമദൂർജിതമേവ വാ തത്തദേവാവഗച്ഛത്വം മമ തേജോംശ സംഭവം. വിഭൂതിമത്തും സുന്ദരവും തേജസ്സുറ്റതുമായ ഏതൊരു സൃഷ്ടിയും എന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉദ്ഭവിച്ചതു തന്നെ എന്ന് മനസ്സിലാക്കുക. അപ്പൊ ഇവിടെ കാണുന്ന, നമ്മളുടെ ചുറ്റും കാണുന്ന വിഭൂതിമത്തായിട്ടുള്ള അല്ലെങ്കിൽ സുന്ദരമായിട്ടുള്ള തേജസ്സുറ്റതുമായിട്ടുള്ള ഏതൊരു സൃഷ്ടിയും ഭഗവാന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചതാണ്. അല്ലാണ്ട് ഭഗവാന്റെ ശക്തി മുഴുവനൊന്നും അതിന് ആവശ്യമില്ല. ഭഗവാന്റെ തേജസ്, ഓജസ്, ശക്തി ഇതൊക്കെ അചിന്ത്യമാണ്. അതിന്റെ പ്രഭാവം, അതിന്റെ ഒരു കണിക, ഒരു സ്പാർക്ക് അത്രേ വേണ്ടൂ. ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ തേജസ്സുറ്റത്, വിഭൂതിമത്തായത്, സുന്ദരമായത് ഒക്കെ ആയിട്ടുള്ള ഏതൊരു സൃഷ്ടിക്കും ഭഗവാന്റെ ഒരു കണിക മാത്രം ആവശ്യമുള്ളൂ. ആ കണികയിൽ നിന്ന്, തേജസ്സിന്റെ കണികയിൽ നിന്ന് ഉത്ഭവിച്ചത് തന്നെ എന്ന് നീ മനസ്സിലാക്കുക. അപ്പൊ എങ്ങനെ ഭഗവാന്റെ വിഭൂതിയെ തിരിച്ചറിയാം? വ്യക്തിയുടെ പ്രവൃത്തി, സംസാരം, വാക്ക് ഇതൊക്കെ ദൈവികത കാണാൻ സാധിക്കണം. അതാണ് വിഭൂതി അല്ലെ? ചില പേരുണ്ട് അല്ലെ, മഹാത്മാക്കളൊക്കെ, അവരുടെ സംസാരം, പ്രവൃത്തി എല്ലാം എത്ര തെളിമയുള്ളതായിരിക്കും അല്ലെ? അതുപോലെ നമുക്ക് കണ്ടാൽ മനസ്സിലാവും. ഓരോരുത്തരെയും ഭഗവാനെ അറിയാനുള്ള ആദ്യപടിയായിട്ട് അങ്ങനെ കാണുക. ഓരോരുത്തരിലെയും ആ ഭഗവത് ചൈതന്യത്തിനെ നമ്മള് അനുഭവിച്ചറിയാം. ഹരേ കൃഷ്ണ. 42 പരമസത്യത്തിലേക്ക് അടുക്കാൻ ശ്രമിക്കുന്ന ഒരാൾക്ക് കൂടുതലൊന്നും അറിയണ്ട അല്ലെ? ഇത്രയൊക്കെ അറിഞ്ഞാൽ തന്നെ മതി. ഭഗവാന്റെ ആ സർവജ്ഞത്വം, ആ സർവേശ്വരത്വം ബോധ്യപ്പെടാൻ ഇത്രയൊക്കെ മതി. പറയാണ്, അഥവാ ബഹുനൈതേന കിം ജ്ഞാതേന തവാർജുന വിഷ്ടഭ്യാഹമിതം കൃഷ്ണം ഏകാംശേന സ്ഥിതോ ജഗത്. അല്ലെങ്കിൽ അർജുന, ഇനിയും വിശദമായി ഇതെല്ലാം അറിഞ്ഞിട്ട് എന്തു വേണം? എന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് അതിനെ നിലനിർത്തുന്നത്. ഇനിയും ഞാൻ ഇങ്ങനെ നീട്ടി ലിസ്റ്റ് കുറെ പറഞ്ഞിട്ട് എന്താ കാര്യം? ഇപ്പൊ നിനക്ക് ഏതാണ്ടൊക്കെ ഒന്ന് മനസ്സിലായില്ലേ?
എന്റെ ഒരു ചെറിയൊരു അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് അതിനെ നിലനിർത്തുന്നത്. ഈ പ്രപഞ്ചം, ഇക്കാണുന്ന പ്രപഞ്ചത്തിലെ എല്ലാ ശക്തിമത്തായ, വിഭൂതിമത്തായ, ഐശ്വര്യവത്തായിട്ടുള്ള എല്ലാമേ ഭഗവാന്റെ വേറൊരു അംശശക്തി കൊണ്ട് മാത്രാണ് നിലനിൽക്കുന്നത് എന്ന് നീ അറിയണം എന്ന് അർജുനനോട് പറയാണ്. അപ്പോ ഈ വിഭൂതി മാർഗം സാധനയുടെ ആദ്യപടിയാണ്. നമ്മൾ പിന്നെയും മുന്നോട്ട് പോകണം. കുറച്ചറിയാ, കൂടുതൽ മനനം ചെയ്യാ, അല്ലെ? ഭഗവാനെ കുറിച്ച് വീണ്ടും ചിന്തിച്ച് ഭഗവാനെ ഉള്ളിൽ അനുഭവിക്കുക. അപ്പോഴാണ് നമുക്ക് നിത്യ ആനന്ദം ലഭിക്കുക. അപ്പോ ഒരു ചെറിയ അംശമാണ് ഈ പ്രപഞ്ചം നിലനിർത്തുന്നത്. ബാക്കി ഭാഗം സദാ ദിവ്യഭാവത്തില് കളങ്കമില്ലാതെ വർത്തിക്കാണ്. നമ്മൾ കുറച്ചറിയാ, കൂടുതൽ അനുഭവിക്കുക, അതാവണം നമ്മളുടെ ലക്ഷ്യം. ഒരു പിതാവ് തന്റെ സ്വത്ത് വിവരങ്ങളൊക്കെ മക്കളെ വിളിച്ചു പറയും, അല്ലെ? മക്കളെ, ഇതൊക്കെയാണ് എന്റെ സ്വത്തുകള് എന്ന്. അതുപോലെയാണ് ഭഗവാനെ കുറിച്ച് പറയാൻ ഭഗവാന് മാത്രമേ സാധിക്കുള്ളൂ, അല്ലെ? അപ്പൊ ഭഗവാൻ പറയാണ് അർജുനനോട്, ഇത് ഇങ്ങനെ ഈ കാണുന്ന വിഭൂതികള്, ഐശ്വര്യങ്ങള്, തേജസ്സുറ്റതായവ, ഇതെല്ലാം എന്റെ ഒരു അംശശക്തി കൊണ്ടാണ് ഉള്ളത്. ഈ പ്രപഞ്ചമെല്ലാം നിലനിൽക്കുന്നത് എന്റെ ഒരു ശക്തി, തേജസ്സിന്റെ ഒരു കണിക കൊണ്ടാണ് എന്നെല്ലാം അർജുനന് പറഞ്ഞു കൊടുക്കാണ്. അപ്പോ ഈ ഭഗവാന്റെ തേജസ്സിന്റെ ഒരു കണിക, അതാണ് ഈ മഹാപ്രപഞ്ചത്തെ നിലനിർത്തുന്നത് എന്ന് നമ്മൾ അറിയണം. ഇപ്പൊ അവസാനത്തെ ശ്ലോകാണിത്, 42. കൃഷ്ണന്റെ മഹാവിഭൂതിയിൽ നിന്നുമാണ് സൂര്യന് പോലും ഉഗ്ര തേജസ് ലഭിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഒരംശം കൊണ്ടാണ് പ്രപഞ്ചം നിലനിന്നു പോരുന്നത്. ഈ സൂര്യൻ ഇല്ലെങ്കിൽ പ്രപഞ്ചം തന്നെ നിലനിൽക്കില്ല, അല്ലെ? ആ സൂര്യന്റെ വെളിച്ചവും ചൂടും ഉണ്ടെങ്കിലാണ് എല്ലാ ജീവജാലങ്ങൾക്കും വേണ്ടതെല്ലാം കിട്ടുള്ളൂ. പ്രകൃതി ദത്തമായത്, അല്ലെ? അതൊക്കെയും ഭഗവാനാൽ തന്നെ നൽകപ്പെടുന്നതാണ്. അപ്പൊ ഭഗവാന്റെ ഒരംശശക്തി, അതുകൊണ്ടാണ് ഈ ഇത്രയും വലിയ ബില്യൺസ് ആൻഡ് ബില്യൺസ് യൂണിവേഴ്സ് എല്ലാം നിലനിന്നു പോരുന്നത്. ഭഗവാന്റെ ഒരു അംശശക്തി കൊണ്ടാണ്, ഒരു തേജസ്സിന്റെ ഒരു കണിക കൊണ്ടാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ നമുക്കറിയാലേ, ഭഗവാന്റെ അചിന്ത്യ ശക്തിയാണ് ഭഗവാനുള്ളത്, അല്ലേ? നമുക്ക് ആലോചിക്കാൻ പോലും നമുക്ക് സാധിക്കാത്ത അത്ര കഴിവാണ് ഭഗവാനുള്ളത് എന്ന് നമ്മൾ അറിയും. അപ്പൊ നമുക്ക് എല്ലാവർക്കും എന്താ വേണ്ടത്? സുഖം വേണം, അല്ലെ? ദുഃഖ സംയോഗ വിയോഗം വേണം. യോഗ ചിത്തവൃത്തി നിരോധ എന്നാ പറയാ. അപ്പോ ഭഗവാൻ അല്ലാത്ത വസ്തുവിനെ ഭഗവാനാണെന്ന് കരുതുകയാണ് ഇപ്പൊ നമ്മൾ ചെയ്യണത്, അല്ലെ? അപ്പോ ഈ ഒരു രാജാവായാലും ഈ ജന്മ മൃത്യു ജരാ വ്യാധി ആർക്കും ഒഴിച്ചുകൂടാൻ പറ്റാത്തതാ, അല്ലെ? അപരിഹാര്യമാണ്. ഇപ്പൊ നമുക്കറിയാം, ഭാഗവത കഥ നമുക്ക് കുറച്ചൊക്കെ അറിയാലേ. പരീക്ഷിത്ത് രാജാവ് മൃത്യു മുന്നിൽ വന്നു, 7 ദിവസത്തിനകം സർപ്പദംശമേറ്റു മരിക്കും എന്ന്, തക്ഷകൻ കൊത്തും എന്ന്. അങ്ങനെ അദ്ദേഹം ഗംഗാതീരത്ത് വന്നു. എനിക്ക് സത്യം വേണമെന്നുള്ള ദാഹമുണ്ടായി, അല്ലെ? സത്യദർശനത്തിന് ദാഹം, ഭഗവാനെ വേണം എന്ന് തോന്നി. അങ്ങനെ ഒരു ദാഹം ഉള്ളിലുണ്ടായാല് ഗുരു മുമ്പിൽ തനിയെ വന്നു ചേരും, അല്ലെ? ശുഖബ്രഹ്മർഷി അവിടെ വന്നു. അപ്പോ ഒരു മുമുക്ഷുവായിട്ടുള്ള ഒരു ഭക്തൻ അവിടെ വന്നു, ആചാര്യനും അവിടെ എത്തി. ഒടുവിൽ രാജാവിനോ മൃത്യുഭയം ഒട്ടുമില്ലാതായി. സിദ്ധോസ്മി അനുഗ്രഹീതോസ്മി എന്ന് ഇദ്ദേഹം, ഞാന് അല്ല, ഈ ശരീരമല്ല ഞാൻ ആത്മാവാണ്, അല്ലെ? ആത്മാവിന് എപ്പോഴേ മുക്തി കിട്ടി ഭാഗവത ശ്രവണത്തിലൂടെ 7 ദിവസം കൊണ്ട്, അല്ലെ? അപ്പൊ ഞാൻ ആത്മസ്വരൂപമായ ശുദ്ധ ചൈതന്യമാണ് എന്ന് രാജാവ് പറഞ്ഞു. ഞാൻ തൃപ്തനാണ്, ശാന്തി ഹൃദയത്തിൽ ഇങ്ങനെ ഞാൻ അനുഭവിക്കുകയാണ്, അല്ലെ? ഒരു പ്രശാന്ത അവസ്ഥ ആ രാജാവിൽ വന്നു. ഇതാണ് യോഗം. അപ്പൊ കൃഷ്ണൻ അർജുനനെ യുദ്ധഭൂമിയിൽ വെച്ചാ ഉപദേശിക്കണത്, അല്ലെ? ഏകാന്തത്തിൽ വെച്ചിട്ടാവാമായിരുന്നു. മഹാഭാരതത്തില് അങ്ങനെ ഒരു സന്ദർഭമുണ്ട്. കൃഷ്ണ അർജുനന്മാരിങ്ങനെ തമാശയൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കണ വേളയില് ഗാണ്ഡവപ്രസ്ഥത്തില് ഏകാന്ത സ്ഥലാണ്. അർജുനൻ ഒന്ന് ചോദിച്ചിരുന്നെങ്കില്, അല്ലെ?
കൃഷ്ണ, ഈ ദുഃഖത്തിന് എങ്ങനെ അറുതി ലഭിക്കും എന്ന് ചോദിച്ചില്ല. ചോദിച്ചാലല്ലേ പറയേണ്ടു, അല്ലേ? പിന്നെയോ മറ്റൊരു സന്ദർഭവും ഉണ്ടായി. അർജുനൻ സന്യാസി വേഷത്തില് വന്നപ്പോഴ് അപ്പോഴെന്താ ഉണ്ടായേ? അപ്പോഴും ജ്ഞാനം ചോദിച്ചില്ല. അപ്പോ എന്താ പറയാ, സുഭദ്രയെ വിവാഹം കഴിച്ചു. അങ്ങനെ പോയി. ഇപ്പൊ ഇവിടെ വിപരീത സന്ദർഭത്തിലാ ചോദിച്ചത്. യുദ്ധ ഭൂമിയിൽ വെച്ചിട്ടാ ചോദിക്കണത്, അല്ലെ? ഇനിയും എനിക്ക് പറഞ്ഞു തരൂ അങ്ങയുടെ വിഭൂതികളൊക്കെ. ഇപ്പൊ ശാന്തി വേണം എന്നുള്ള ഉള്ളില് തോന്നണം. നല്ല ദാഹം ഉണ്ടാവണം. അപ്പോഴാണ് വെള്ളത്തിനൊക്കെ രുചി ഉണ്ടാവുക, അല്ലെ? അതുപോലെ ഇപ്പൊ ഇവിടെ അർജുനന് എല്ലാം അറിയണമെന്ന ആഗ്രഹം. ഭഗവാന്റെ വിഭൂതികൾ വീണ്ടും വീണ്ടും അറിയണം. ദേവഹൂതി മാതാവ് മകൻ കപിലനോട് ചോദിക്കുന്നുണ്ട്, അല്ലെ? മകനെ ഭഗവാനായി കണ്ട് ചോദിക്കാണ്. യോഗസ്യ ലക്ഷണം പക്ഷേ സബീജസ്യ നൃപാത്മജേ എന്ന് കപിലമുനി അമ്മയ്ക്ക് ആത്മജ്ഞാനം പകർന്നു നൽകാണ്. ചിത്തവൃത്തികളായിട്ടുള്ള മനസ്സിന് ഏതെങ്കിലും ഒരു ആലംബം വേണം അമ്മേ. ഭഗവാനാകുന്ന ആലംബം വേണം. അങ്ങനെ നമുക്ക് ശ്രേയസ് കിട്ടുള്ളൂ എന്ന് പറഞ്ഞു കൊടുക്കാണ് അമ്മയ്ക്ക്. അങ്ങനെ ആ അമ്മ ആത്മജ്ഞാനം നേടി ഭഗവാന്റെ പരമഗതി പ്രാപിച്ചു. അങ്ങനെ നമ്മൾ ഓരോരുത്തരും ആ ഭഗവാനെ കുറിച്ചുള്ള ആ പൂർണ്ണ ബോധ്യം നമുക്ക് ഉണ്ടാവണം, അല്ലെ? ഭഗവാന്റെ ആ സർവജ്ഞത്വം, സർവേശ്വരത്വം, അങ്ങനെയുള്ള ഭഗവാനെ മുറുക്കെ പിടിക്കാൻ നമുക്ക് പറ്റണം. അതല്ലാതെ ഈ ഭൗതിക ലോകത്തില് നമ്മളുടെ ഭർത്താവ്, ഭാര്യ, മക്കള്, അമ്മ, അച്ഛൻ ഇവരൊക്കെ നശ്വരമായിട്ടുള്ളവരാ, അല്ലെ? അവരൊന്നും ശാശ്വതരല്ല. അവരെ പിടിച്ചാൽ നമുക്ക് സുഖം കിട്ടുമോ? ഇല്ല, അല്ലേ? അപ്പോ ഭഗവാൻ, ആ ശാശ്വതനായിട്ടുള്ള സർവശക്തനായിട്ടുള്ള ആ ഭഗവാന്റെ പാദങ്ങളിൽ മുറുക്കെ പിടിക്കാൻ നമുക്ക് സാധിക്കണം. അതാണ് നമുക്ക് ശ്രേയസ്സിനുള്ള കാര്യം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ की जय, श्रील प्रभुपाद की जय, ഗുരു മഹാരാജ് की जय. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ. മാതാജി, നമ്മുടെ ഈ ശ്ലോകങ്ങളൊക്കെ സാൻസ്ക്രിറ്റ് അല്ലേ അതിലൊക്കെ? അതെ അതെ, അത് മലയാളത്തിൽ എഴുതിയിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. സാൻസ്ക്രിറ്റ് ആണ് ശരിക്കും. അപ്പോ നമ്മുടെ സഹസ്രനാമങ്ങളൊക്കെ സാൻസ്ക്രിറ്റ് ആണ്? ആണ്. പണ്ടൊക്കെ സാൻസ്ക്രിറ്റ് ആയിരുന്നു ഭാഷ, അല്ലെ? മെയിനായിട്ട് എല്ലാവരും നമ്മുടെ മഹർഷീശ്വരന്മാരും എല്ലാം വേദങ്ങളും എല്ലാം സംസ്കൃതത്തിലാ. നമ്മളുടെ എല്ലാ ഗ്രന്ഥങ്ങളും വാൽമീകി രാമായണം ഒക്കെ പിന്നീടല്ലേ അത് തുഞ്ചത്ത് എഴുത്തച്ഛനൊക്കെ അത് മലയാളത്തിലേക്ക് ആക്കിയത്. അതുപോലെ മലയാളത്തിൽ ഭാഗവതം എഴുതിയതൊക്കെ, അല്ലെ? കിളിപ്പാട്ടായിട്ടൊക്കെ എഴുതിയതൊക്കെ പണ്ടൊക്കെ ശരിക്കും വ്യാസദേവരെ എല്ലാം സംസ്കൃതത്തിലാ രചന ചെയ്തത്. ഹരേ കൃഷ്ണ. വേറെന്തെങ്കിലും? ഒരു സംശയം മാതാജി, ചോദിക്കും. നമ്മള് കലികാലത്തിലാണോ ശരിക്കും ഈ അർജുനന് ഉപദേശം കൊടുക്കുന്നത്? കാരണം ഒരു ചാപ്റ്റർ നമ്മൾ പഠിച്ചു 4,36,000 വർഷമാണ് കലികാലത്തിന്റെ പീരീഡ്. ഇനിയും ഇപ്പൊ 5,000 വർഷമേ കടന്നു പോയിട്ടുള്ളൂ. അതെ, അങ്ങനെ പറഞ്ഞു. അപ്പൊ കലികാലത്ത് 4,32 ടോട്ടല്. അതിൽ 5,000-ത്തിലധികം കഴിഞ്ഞു. ഇനി 4,27 അടുത്തുണ്ട് ചെയ്യാൻ. അപ്പൊ ഭഗവാൻ ഇവിടുന്ന് സ്വർഗാരോഹണം, ഭഗവാൻ ഇവിടുന്ന് പോയപ്പോഴാണ് കലിയുഗം തുടങ്ങിയത്. ഭഗവാനുള്ള കാലം എന്ന് പറഞ്ഞാൽ ആ ദ്വാപര യുഗത്തിന്റെ ഏറ്റവും ഒടുവില് ആണ്. ഭഗവാന്റെ ആ സ്വർഗാരോഹണത്തിനെ തുടർന്ന് കലിയുഗത്തിന്റെ സ്റ്റാർട്ടിങ്. ഇപ്പൊ കലിയുഗത്തിന് മുമ്പാണ് ഈ ഗീത. തൊട്ട് മുമ്പ്. ഹരേ കൃഷ്ണ. ഇപ്പൊ ക്ലാസ്സിലുള്ള ആർക്കെങ്കിലും ഇനി ഫസ്റ്റ് ലെവൽ എക്സാം എഴുതിയവർക്ക് സർട്ടിഫിക്കറ്റ് കിട്ടാനുണ്ടെങ്കിൽ ഒന്ന് പറയണേ. എല്ലാവർക്കും അയച്ചിട്ടുണ്ട്. ആർക്കെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണേ.
ഏതിലാ മാതാജി അയച്ചത്? വാട്സപ്പാ? വാട്സപ്പിൽ അയച്ചിരിക്കുന്നത്. ആ എനിക്ക് കിട്ടിയായിരുന്നു, എല്ലാവർക്കും കിട്ടിക്കാണും. കിട്ടാത്തവരുണ്ട് പറയണേ. ക്ലാസ് ആ. കാണുമ്പോൾ പലരുടെ നമ്പർ എന്റെ കയ്യിൽ കിട്ടിയിട്ടില്ല. എക്സാം ഹരേ കൃഷ്ണ മാതാജി, ശോഭന മാതാജി, അത് 11:30 എഴുതിയവരുടെ നമ്മുടെ കയ്യിലുള്ളൂ. അല്ലാത്തവരുണ്ടല്ലോ നമ്മുടെ ക്ലാസ്സില്. കിട്ടാത്തവരുണ്ടെങ്കിൽ അവരവരുടെ ക്ലാസ്സിൽ അയച്ചു തരുമായിരിക്കും. 11:30 ശോഭന മാതാജി അയച്ചിരിക്കുന്നത്. 11:30 എക്സാം എഴുതിയവരുടെ. ഞങ്ങളുടെ 6:30 ഒക്കെ കിട്ടിയല്ല, കഴിച്ചു വന്നു. എന്റതും കിട്ടി. ഇപ്പൊ എനിക്ക് കിട്ടാത്ത പേരൊക്കെ കാണുന്നുണ്ട്, ക്ലാസ് കാണുന്നുണ്ട്, അതാ ഞാൻ ചോദിച്ചത്. ഞങ്ങളൊക്കെ മറ്റേ ക്ലാസ്സിലെ മാതാജി. അതാ എന്റെ ഈ പേര് വരാത്തത്. ശരി. മാതാജി ഏത് നമ്പറിലാ അയച്ചത്? 6:30 ഒരു ക്ലാസ് ഉണ്ടായിരുന്നല്ലോ നേരത്തെ, അതിപ്പോ നിർത്തിയല്ലോ. അതിനകത്തെ ഞങ്ങളൊക്കെ ഇപ്പൊ ഞങ്ങൾക്ക് കിട്ടി. ഓക്കെ, ഓക്കെ. ഹരേ കൃഷ്ണ. ശോഭന മാതാജിന്റെ എന്തെന്നാ അയച്ചത്? അതെ, ഞാൻ അയച്ചത്. ഞാൻ നോക്കട്ടെ, നോക്കിയില്ല. ഈ ക്ലാസ് തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് ഞാൻ അയച്ചിരിക്കുന്നത്. ആ അതെ. ആ ഹരേ കൃഷ്ണ. ചോദ്യോത്തരങ്ങള് വായിക്കോ? എഴുതിയൊരു വായിക്കോ? അതായത് നമ്മൾ 5 നോക്കിയായിരുന്നു. ഇനി 6ാമത്തെ ഭഗവാന്റെ വിഭൂതികൾ. എന്തൊക്കെയാ? അത് 22 തൊട്ട് അത് കൊറേ 6 21 തൊട്ടേ ഉണ്ട്. ഒത്തിരി ഉണ്ടല്ലോ മാതാജി. കൊറേ ഉണ്ട്. 22ാമത്തതിൽ തൊട്ട്, അല്ല 21 തൊട്ട് എത്ര വരെ ഉണ്ട്? ആദ്യ ബീജമാണ് ഞാൻ, അവിടം വരെ എഴുതണം അല്ലേ മാതാജി? സുഖല്ലേ ശ്ലോകത്തിന്റെ വിവർത്തനം നോക്കി എഴുതുക. വിവർത്തനത്തിലുണ്ട് 39, 21 തൊട്ട് 39 വരെയുള്ള വിവർത്തനത്തിൽ. അത്രേ ഉള്ളു, ക്വസ്റ്റ്യൻ അത്രേ ഉള്ളു. അത്രേ ഉള്ളൂ. ഹരേ കൃഷ്ണ. ഇന്ന് നേരത്തെ കഴിഞ്ഞുല്ലോ. അപ്പൊ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ ഇനി? മാതാജി ഒരു കഥ പറഞ്ഞ മാതാജി ഒരു ഇതൊക്കെ എന്തോ പറയാൻ തുടങ്ങി, അതങ്ങ് പിന്നെ നിർത്തി. അത് പറഞ്ഞതാ മാതാജി. ഇടയ്ക്ക് ഏതാ പറയാൻ തുടങ്ങിയേ? മാതാജി എന്തോ ഒരു പറയാൻ തുടങ്ങിയിട്ട് പറയാൻ തുടങ്ങിയിട്ട് പിന്നെ ഞാൻ ക്ലാസ് തുടങ്ങി. ഇപ്പോഴോ? ഇന്നോ? സ്വത്ത് വീതം വെക്കുന്നൊക്കെ പറഞ്ഞില്ലായിരുന്ന മാതാജി? അച്ഛനമ്മ അങ്ങനെ അത്രയും പറഞ്ഞിട്ട് പിന്നെ മാതാജി അങ്ങ് അല്ല, അത് കഥയല്ല കേട്ടോ. അതിനെപ്പറ്റി എന്തോ ഏതെങ്കിലും ഒരു കഥ പറഞ്ഞതാ. ഏതെങ്കിലും കഥ പറയാം. ഇന്ന് കഥ പറയൂല്ലോ മാതാജി വൈകിട്ട്. അതിനു മുമ്പ് ഇന്ന് വൈകിട്ട് ഒരു കഥ പറയും. അത് നിങ്ങൾ എല്ലാരും കേൾക്കാൻ വരും. അതും കേൾക്കാം. അപ്പൊ നമുക്കറിയാം പുരുഷോത്തമ യോഗം നമ്മൾ പഠിക്കാൻ പോകണ്ടേ അല്ലെ? 15ാമത്തെ അധ്യായം പുരുഷോത്തമ യോഗം. ഉത്തമ പുരുഷൻ ഭഗവാൻ അല്ലേ? അപ്പൊ ആ പുരുഷോത്തമ ധാമം എന്നൊരു ക്ഷേത്രമുണ്ട്. അത് ഏതാന്നറിയോ ആർക്കെങ്കിലും? അറിയില്ല. പുരി ജഗന്നാഥ ക്ഷേത്രം, ഒറീസയിലെ. പുരി ജഗന്നാഥ ക്ഷേത്രമാണ് പുരുഷോത്തമ ധാമം എന്നാ പറയാ. ശംഖക്ഷേത്രം എന്നും അതിന് പേരുണ്ട്. അപ്പൊ ഇന്ദ്രദ്യുമ്ന രാജാവ് ഭരിച്ച നഗരം ആയിരുന്നു. അവിടെ രാജാവിന് ഒരിക്കല് ഈ നീലമാധവനെ സ്വപ്നം കാണുകയാണ്. എവിടെയോ ഒരു വിഗ്രഹമുണ്ട്, നീലമാധവൻ എന്നുള്ള ഒരു വിഗ്രഹമുണ്ട് എന്ന്. അങ്ങനെ രാജാവിന് വലിയ അസ്വസ്ഥത. ഭഗവാനെ ഒന്ന് കണ്ടുപിടിച്ചിട്ട് തന്നെ കാര്യം. കുറെ അന്വേഷിച്ചു, കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. വിഗ്രഹം എവിടെയാണ് അറിഞ്ഞുകൂടാ. അപ്പോഴ് വിഷമം കണ്ടിട്ട് മന്ത്രിയായിട്ടുള്ള വിദ്യാപതി, ബ്രാഹ്മണനാ, അദ്ദേഹം പറഞ്ഞു, ഞാൻ കണ്ടെത്തി തരാം അങ്ങേക്ക് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഇങ്ങനെ കണ്ടെത്താൻ ആരംഭിച്ചു. അപ്പൊ അദ്ദേഹം ഇങ്ങനെ ടൗണിലും അങ്ങനെയുള്ള ഭാഗത്തൊക്കെ ആദ്യമേ അന്വേഷിച്ചു കഴിഞ്ഞതാ. പിന്നെ അദ്ദേഹം ഈ വനാന്തരങ്ങളില് അവിടെയൊക്കെ ഇങ്ങനെ ആ മന്ത്രി വിദ്യാപതി അന്വേഷണം തുടങ്ങി. ഇങ്ങനെ വനവാസികളുടെയൊക്കെ കൂട്ടത്തിൽ താമസിക്കും. എന്നിട്ട് അവരോട് ചോദിക്കും, ഇങ്ങനെ ഒരു മാധവൻ എന്നുള്ള വിഗ്രഹമുള്ള ക്ഷേത്രം എവിടെയെങ്കിലും ഇവിടെ ഉണ്ടോ? അങ്ങനെ ശബര എന്നുള്ള വനവാസികളുടെ കൂടെ താമസിച്ച വേളയില് അവിടുത്തെ ഗ്രാമത്തലവന്റെ മകള് പ്രണയത്തിലായി. അങ്ങനെ വിവാഹം കഴിച്ചു. അപ്പൊ അവിടെ ചെല്ലും. അവിടെ എങ്ങനെയാന്ന് വെച്ചാ രാത്രി ആവുമ്പോഴ് ആരും അറിയാതെ ഈ ഗ്രാമമുഖ്യനുണ്ടല്ലോ പോകും. അത് കഴിഞ്ഞ് രാവിലെ ആവുമ്പോൾ തിരിച്ചു വരും. വരുമ്പോ നല്ല സുഗന്ധം ഉണ്ടാവും.
അപ്പൊ ഈ വിദ്യാപതി ചോദിച്ചു ഭാര്യയുടെ അടുത്ത്, അച്ഛൻ എവിടെയാണ് രാത്രി കാലങ്ങളിൽ പോണത് എന്ന് ചോദിച്ചു. പറഞ്ഞു, രഹസ്യാണ്, അത് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ കുറെ നാളിങ്ങനെ റിക്വസ്റ്റ് ചെയ്തപ്പോ ഭാര്യ പറഞ്ഞു, ഇങ്ങനെ അച്ഛൻ നീലമാധവനെ പൂജിക്കാൻ പോവാണ് എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, എനിക്കും ഒന്ന് കാണിച്ചു തരണം, അതിനുവേണ്ടി അച്ഛനോട് റെക്കമെൻഡ് ചെയ്യാൻ പറഞ്ഞു. ഇല്ലില്ല, അച്ഛൻ ഒരാൾക്ക് പോലും ഇന്ന് വരെ അത് കാട്ടിക്കൊടുത്തിട്ടില്ല, ഇനി കാണിക്കൂല എന്ന് പറഞ്ഞു. അങ്ങനെ ഈ വിദ്യാപതിയുടെ നിർബന്ധം സഹിക്ക വയ്യാതെ മകള് റെക്കമെൻഡ് ചെയ്തു അച്ഛനോട്, അച്ഛാ എന്റെ ഭർത്താവിനെ ഒന്ന് നീലമാധവനെ ഒരൊറ്റ പ്രാവശ്യം ഒന്ന് കാണിച്ചു കൊടുക്കുവോ എന്ന് ചോദിച്ചു. പിന്നെ മകള് പറഞ്ഞതല്ലേ, അപ്പൊ പറഞ്ഞു, കണ്ണ് കെട്ടിയിട്ട് വേണമെങ്കിൽ ഞാൻ കൊണ്ടുപോവാ, വഴിയൊന്നും ഞാൻ മനസ്സിലാക്കി കൊടുക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ ശരി പറഞ്ഞു. അങ്ങനെ ഈ വിദ്യാപതി ബുദ്ധിമാനാ, കുറെ കടുകൊക്കെ കയ്യിൽ കരുതി. മഴക്കാലല്ലേ, ഈ കടുകൊക്കെ പോകുന്ന വഴി നീളെ ഇട്ടിട്ട് പോയി. ഇപ്പൊ 2 ദിവസം കഴിഞ്ഞാൽ അതൊക്കെ മുളച്ചോളൂലോ, അപ്പൊ വഴി കണ്ടുപിടിക്കാലോ. അങ്ങനെ അവിടെ ചെന്നു. നീലമാധവന്റെ വിഗ്രഹം കണ്ടു. സുന്ദരമായിട്ടുള്ള രൂപം, കണ്ണെടുക്കാൻ തോന്നണില്ല. അങ്ങനെ കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും പോ മതി മതി എന്ന് പറഞ്ഞിട്ട് തിരികെ കൊണ്ടുവന്നു. അവിടെ വന്ന് നേരെ രാജാവിന്റെ അടുത്തേക്ക് പോയി മന്ത്രി. ചെന്നു. അവിടെ നീലമാധവൻ ഞാൻ കണ്ടു രാജാവേ എന്ന് പറയാണ്. അങ്ങനെ രാജാവ് സന്നാഹങ്ങൾ ഉടനെ പുറപ്പെട്ടു. എല്ലാവരും കൂടി സൈന്യമൊക്കെ കൊണ്ട് രാജാവ് എത്തി. അവിടെ വഴിയൊക്കെ അറിയാലോ. അങ്ങനെ നോക്കി അവിടെ വന്നപ്പോ അവിടെ വിഗ്രഹം കാണാനില്ല. എല്ലാവർക്കും വിഷമായി. ഈ ഗ്രാമമുഖ്യനാണെങ്കിലോ വിദ്യാപതിയെ പറയാത്ത ചീത്തയില്ല, നീ കാരണത്താലാണ് ഇപ്പൊ എല്ലാ കുഴപ്പമുണ്ടായത് എന്ന് പറഞ്ഞിട്ട്. അപ്പോഴ് നീലമാധവൻ സ്വപ്നത്തില് പറയാണ്, ഇനി എന്നെ ഇവിടെ അന്വേഷിക്കേണ്ട, ഞാനിവിടെ ഉണ്ടാവില്ല, ഇനി എന്നെ കാണാൻ പറ്റില്ല. ഈ സമുദ്രത്തിലെ 3 തടിക്കഷ്ണങ്ങള് ഇങ്ങനെ കാണാനാവും. ആ തടിക്കഷ്ണത്തിലെ ചക്രം, താമര, അനന്തൻ അങ്ങനെയൊക്കെ അടയാളങ്ങള് അവിടെ അതിൽ കാണാൻ പറ്റും. അതെടുത്തിട്ട് വിഗ്രഹം നിർമ്മിച്ചോളൂ, അതിൽ ഞാൻ ഉണ്ടാവാം എന്ന് പറഞ്ഞു. അങ്ങനെ കുറെ നാള് വെയിറ്റ് ചെയ്തു. ഉണ്ട് 3 മരത്തടികൾ ഒഴുകിയിട്ട്. ഇപ്പൊ പറഞ്ഞ പോലെ അതിൽ അടയാളങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ കുറെ ശില്പികളെ വരുത്തി. അങ്ങനെ ആർക്കും ആ മരത്തില് പണിയെടുക്കാൻ പറ്റണില്ല. അവരുടെ ഉള്ളിയൊക്കെ ഒടിഞ്ഞു പോകും പണി എടുക്കാൻ നോക്കുമ്പോ. അങ്ങനെ കുറെ കഴിഞ്ഞു വിശ്വകർമാവ് വരികയാണ്. അദ്ദേഹത്തോട് പറഞ്ഞു, ഈ 3 ശില്പങ്ങൾ ഒന്ന് ഉണ്ടാക്കി തരുമോ ഈ മരം കൊണ്ടിട്ട് എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ശരി, പക്ഷെ കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്. 21 ദിവസം വേണം എനിക്ക് ഇത് പണി തീർക്കാൻ. ആരും എന്റെ മുറി തുറക്കരുത്. എനിക്ക് അപ്പൊ ഭക്ഷണമൊക്കെയോ ഒന്നും എനിക്ക് ആവശ്യമില്ല. ആരും എന്നെ ഡിസ്റ്റർബ് ചെയ്യാണ്ടിരുന്നാ മതി 21 ദിവസം. ശരി, അങ്ങനെ പറഞ്ഞു. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴോ അകത്ത് ശബ്ദം കൊട്ടലോ ഒന്നും കേൾക്കാനില്ല. അപ്പൊ രാജാവ് സംശയം, എന്ത് പറ്റി ഇനി ശില്പിക്ക് എന്ന് പറഞ്ഞിട്ട് കുറെ പേരോട് പറഞ്ഞ് ബലം പ്രയോഗിച്ച് തുറന്നു. അപ്പോഴെന്താ, അപൂർണമായിട്ടുള്ള 3 മൂർത്തികള്. ശില്പിയാണെങ്കിൽ അവിടെ ഇല്ല താനും. അപ്പൊ രാജാവ് വിഷമിച്ചു, ഞാൻ ബുദ്ധി മോശം കാണിച്ചുല്ലോ എന്ന്. അപ്പൊ ആരായിരുന്നു? ജഗന്നാഥ്, സുഭദ്ര, ബലരാമൻ, 3 മൂർത്തികളാണ് അത്. അപ്പൊ രാജാവ് ഇങ്ങനെ വിഷണ്ണനായി, ഞാൻ എന്തൊരു ബുദ്ധിഹീനനാണ്, ഇങ്ങനെ ചെയ്തില്ലേ എന്ന്. അപ്പൊ ഭഗവാന്റെ സ്വപ്ന ദർശനം വീണ്ടും. വിഷമിക്കണ്ട, ഞാൻ ഈ രൂപത്തിൽ വരാൻ തന്നെയാണ് ആഗ്രഹിക്കണത്, ഇതെന്റെ ആനന്ദഭാവമാണ് എന്ന്. അല്ലേ, ഈ ജഗന്നാഥൻ മൂർത്തി കണ്ടിട്ടില്ലേ? കണ്ണുകളൊക്കെ ഇങ്ങനെ വിടർന്ന് വലിയ, അല്ലേ, കണ്ണുകളൊക്കെ വലുതായിട്ടുള്ള ഒരു ആനന്ദഭാവത്തിലാ. അപ്പൊ അവിടെ രാജാവ്, ഇന്ദ്രദ്യുമ്ന രാജാവ് ഭീമാകാരമായിട്ടുള്ള ഒരു ക്ഷേത്രം പണി കഴിപ്പിച്ചു. അത് ബ്രഹ്മാവിനെ കൊണ്ട് തന്നെ പ്രതിഷ്ഠ നടത്തിക്കണം എന്നാണ് അദ്ദേഹത്തിന് ആഗ്രഹം ഉണ്ടായത്. അങ്ങനെ ബ്രഹ്മലോകത്തിലേക്ക് അദ്ദേഹം പോവുകയാണ്. അന്നത്തെയൊക്കെ രാജാക്കന്മാര് ഋഷി തുല്യരായിട്ടുള്ള, അവർക്ക് പല സിദ്ധികളുണ്ട്. അവര് അവിടെ പോയിട്ടോ തിരിച്ചു വന്നപ്പോഴേക്കും ഇവിടെ നമ്മുടെ ഭൂമിയില് യുഗങ്ങള് പലത് കഴിഞ്ഞു പോയി. ക്ഷേത്രോ മണ്ണിനടിയിലായി പോയി. ആർക്കും ഈ രാജാവിനെയും അറിഞ്ഞൂടാ, ആരെയും അറിയില്ല. അന്നത്തെ കാലത്തുള്ള ഒരാള് പോലും ഇപ്പോഴില്ല. അങ്ങനെ ഈ വേറെ കാലമാധവൻ എന്നുള്ള രാജാവാ അപ്പോഴവിടെ. ആ രാജാവ് ഇങ്ങനെ കുതിരപ്പുറത്ത് സഞ്ചരിക്കണ വേളയില് ഒരു ചക്രം തട്ടിയിട്ട് കുതിര വീണു രാജാവും.
വീണു. രാജാവ് അവിടെ തെരഞ്ഞു നോക്കിയപ്പോഴോ ഇങ്ങനെ ഒരു ക്ഷേത്രത്തിന്റെ അവശിഷ്ടം. അങ്ങനെ ആ ക്ഷേത്രം കണ്ടെടുത്ത് പുനഃസ്ഥാപിച്ചു. അപ്പോഴാണ് ഇന്ദ്രദ്യുമ്ന രാജാവ് തിരിച്ചെത്തണത്. അപ്പൊ അദ്ദേഹത്തെ ആരും അറിയില്ലല്ലോ. പക്ഷേ ഒരു കാക്ക വന്നിട്ട് സാക്ഷി പറഞ്ഞു, അതെ, ഈ രാജാവ് തന്നെയാണ് ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചത് എന്ന്. അപ്പോഴത്തേക്കും ബ്രഹ്മാവും അവിടെ എത്തി. അങ്ങനെ ബ്രഹ്മാവാണ് ആ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ നടത്തിയത് എന്നാണ്. അപ്പൊ ആ ക്ഷേത്രത്തിലുണ്ടല്ലോ അനേകം വിസ്മയങ്ങളാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കൊന്നൊക്കെ അചിന്ത്യമായിട്ടുള്ള കാര്യങ്ങളാ അവിടെ നടക്കുന്നത്. ക്ഷേത്ര ഗോപുരത്തിന് മീതെ ഒരു സുദർശന ചക്രമുണ്ട്. അപ്പൊ ചൈതന്യ മഹാപ്രഭു പറയും, ആ ചക്രം കാണുന്നത് തന്നെ ഭഗവാനെ കണ്ട ഫലാണ് എന്നാ പറയാ. അത് ആ നഗരത്തിന്റെ ഏത് ഭാഗത്ത് നിന്നാലും ആ ചക്രം നമ്മളെ ഫേസ് ചെയ്തിട്ടുള്ളതായിട്ട് നമുക്ക് തോന്നും. പിന്നെ എന്താ പറയാ, സിംഹദ്വാരം എന്ന് പറഞ്ഞ ഒരു ഗോപുരമുണ്ട്. ആ ഗോപുരത്തിലൂടെ ദേവന്മാര് പോലും വന്ന് ദർശനം എടുക്കുന്നുണ്ട് എന്നാ പറയാ. പിന്നെ ഈ കൊടി ഉണ്ടല്ലോ അവിടെ, അതിന്റെ മുകളില് ഒരു കൊടി ഉണ്ട്. അത് കാറ്റിന്റെ വിപരീത ദിശയിലാണ് ആ കൊടി പാറി പറക്കുക. അത് ദിവസവും ആ കൊടി മാറ്റുന്നത് തന്നെ ഒരു അത്ഭുത കാഴ്ചയാണെന്നാ പറയാ. പിന്നെ അവിടുത്തെ തെടപ്പിള്ളി ഉണ്ടല്ലോ, അടുക്കള ഭഗവാന്റെ, അവിടെ 7 പാത്രങ്ങള് ഒന്നിനു മുകളിൽ ഒന്നായിട്ട് വെച്ചിട്ടാണ് അത്രേ അവിടെ ഇത് നൈവേദ്യം പാചകം ചെയ്യുന്നത്. അങ്ങനെ നൈവേദ്യം ഉണ്ടാക്കുമ്പോൾ ഏറ്റവും മുകളിലത്തെ പാത്രത്തിലെ നൈവേദ്യം ആദ്യം വെന്ത് വരും. അങ്ങനെയാ. പിന്നെ അവിടെ ഇന്നിപ്പോ 2000 പേര് വന്നാലും, അതല്ല നാളെ ഇപ്പൊ 2 ലക്ഷം പേര് വന്നാലും എല്ലാവർക്കും കൊടുക്കാനുള്ള പ്രസാദം അവിടെ ഉണ്ടാവും. ആ കിച്ചണിൽ ഉണ്ടാവും. എന്നാ ഒന്നൊട്ട് വേസ്റ്റ് ആവൂല. അങ്ങനത്തെ ഒരു അത്ഭുതമാണ് അവിടെ. പല വിസ്മയങ്ങൾ പിന്നെയും ഉണ്ട് പറയാൻ. അങ്ങനെയുള്ള ഒരു ക്ഷേത്രമാണ്. അവിടെ ഒരു വട്ടമെങ്കിലും നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ജന്മമില്ല എന്നാ പറയാ. അവിടെ പോയിട്ട് അവിടുത്തെ പ്രസാദം സേവിക്കണം, പിന്നെ നമുക്ക് മറ്റൊരു ജന്മമില്ല എന്നാ പറയാ. ഹരേ കൃഷ്ണ. ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു.